Assalamualaikum warahmatullahi wabarakatuh. Alhamdulillah. Nahmaduhu wa nasta'inuhu wa nu'minu bihi wa natawakkalu alayhi. Wa na'udhu billahi min shururi anfusina wa min sayyi'ati a'malina. من يهده الله فلا مضل له ومن يضلله فلا هادي له ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن سيدنا محمدا عبده ورسوله أرسله بدين الهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله فأعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم قل لا أسألكم عليه أجرا إلا المودة في القربى صدق الله مولانا العظيم وصدق وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين من مات على حب آل محمد فتح الله له بابين من الجنة صدق رسول الله هو الحبيب الذي ترجى شفاعته لكل هول من الأهوال مقتحم فمبلغ العلم فيه أنه بشر وأنه خير خلق الله كلهم مولاي صلي وسلم دائما أبدا على حبيبك خير خير الخلق كلهم സർവദനീയരായ സാദാത്തുക്കൾ, ബഹുമാനമുള്ള പണ്ഡിതന്മാർ, സ്നേഹമുള്ള സഹോദരങ്ങൾ, സഹോദരിമാർ, ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന ഇതര മത സാമുദായിക സഹോദരങ്ങൾ, അഹ്ലു സുന്നയുടെ കർമ്മധീരരായ പ്രവർത്തകന്മാർ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, സർവശക്തനായ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് സാദാത്തുക്കളോടൊപ്പം ഒരുമിച്ച് കൂടിയ ഈ പരിശുദ്ധമായ മജ്‌ലിസ് മുഖേന ഇഹത്തിലും പരത്തിലും നമുക്കെല്ലാം ധാരാളം ഖൈറുകൾ വിധിക്കുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, മഷായിഖുമാർ, കുടുംബാദികൾ, സ്നേഹജനങ്ങൾ,
കരുവമ്പയിലെ ജാഫർ സാദിഖ് അടക്കം മരിച്ചു പിരിഞ്ഞു പോയ എല്ലാവരുടെയും മണ്ണറകളിലേക്ക് അല്ലാഹു ഈ മജ്ലിസിന്റെ സവാബ്, പ്രത്യേകിച്ച് കോയിലാട്ട് സാദാത്തുക്കളുടെ ഉപ്പാപ്പമാർ ഉമ്മാമമാർ, ആ സാദാത്ത് പരമ്പരയിൽ നിന്ന് ആരെല്ലാം മൺമറഞ്ഞുപോയോ എല്ലാവർക്കും ഇതിൻ്റെ പ്രതിഫലം, ഇതിൻ്റെ മഹത്വം അല്ലാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ. എന്ന് ആമുഖമായി ദുആ ചെയ്ത് പൂക്കുവലിയുള്ളാഹിയുടെ മഖാമിൽ അല്പം സംസാരിക്കൽ അനിവാര്യമായപ്പോൾ ഇവിടെ എത്താൻ കുറഞ്ഞ സമയം വൈകി. ഇവിടെ വൈകിയാൽ സാദാത്തുക്കളും ധാരാളം ആളുകളും ഇവിടെ ആ സമയം ഉപയോഗപ്പെടുത്താൻ ഉണ്ടാകുമെന്ന ഉറപ്പോടുകൂടിയാണ് അല്പം വൈകിയത്. സാദാത്തുക്കളോടും നിങ്ങൾ എല്ലാവരോടും ആദ്യമായി ക്ഷമാപണം നടത്തുകയാണ്. അല്ലാഹു ഖൈറിൻ്റെ അഹ്ലുകാരിൽ മഹാന്മാരെ മുഹിബ്ബീങ്ങളിൽ നമ്മെ കബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ. എല്ലാവരും എഴുന്നേറ്റേക്ക്. ചുരുങ്ങിയ സമയേ നമുക്ക് പറയാനുള്ളൂ. ഉള്ളത് അകത്തുനിന്ന് പറയുകയും അകം കൊണ്ട് കേൾക്കുകയും ചെയ്യണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഇരിക്കെ സയ്യിദുന ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധാരാളം കഷ്ടപ്പാടുകൾ സഹിച്ച് അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ ദീനുൽ ഇസ്ലാം എന്ന് പറയുന്ന യഥാർത്ഥ മതം ഖിയാമത്ത് നാൾ വരെ വരുന്ന മുഴുവൻ മനുഷ്യരിലേക്കും എത്തിച്ചു തന്നു. ആ പ്രബോധനത്തിന്റെ വഴിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹിച്ച ത്യാഗങ്ങളെ കുറിച്ച് ഈ സദസ്സിൽ ഒരുമിച്ചുകൂടിയ മുഹിബ്ബീങ്ങൾക്കും മുഅ്മിനാത്തുകൾക്കും നല്ലോണം അറിയാം. ആ ത്യാഗപൂർണമായ ജീവിതത്തിനോടുകൂടി അവിടുന്ന് നമുക്ക് സമർപ്പിച്ചു തന്ന പരിശുദ്ധ ദീനുൽ ഇസ്ലാം അത് നാം പുൽക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ ഈ മതം നമുക്ക് എത്തിച്ചു തന്ന നേതാവ് പറയുന്നു, അവിടുത്തേക്ക് യാതൊരു പ്രത്യുപകാരവും നമ്മൾ ചെയ്തു കൊടുക്കേണ്ടതില്ല. ഇല്ലൽ മവദ്ദത ഫിൽ ഖുർബ ഒന്നു മാത്രം ഞാൻ നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഏതാണ് ആ ഒരു കാര്യം? എന്റെ കുടുംബത്തെ നിങ്ങൾ സ്നേഹിക്കണേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാചകം മാത്രമല്ല ഈ പ്രഖ്യാപനം നടത്താൻ പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു ജല്ല ജലാലുഹു അവനെ ഹബീബിനെ വിളിച്ച് ഓർമ്മപ്പെടുത്തി. അതുകൊണ്ടല്ലേ സർവമഹാന്മാരും മഹതിമാരും അല്ലാഹുവിന്റെ ഹബീബിന്റെ കുടുംബമാകുന്ന തങ്ങന്മാരെ അഹ്ലുൽ ബൈത്തിനെ ബഹുമാനിച്ചത്, ആദരിച്ചത്, സേവിച്ചത്, സ്നേഹിച്ചത്. ആലു നബീ ദരിയതി വഹുമു ഇലൈഹി വസീലതി അർജു ബിഹിം മുഅതഖദൻ ബിയദിൽ യമീനി സഹീഫതി. ബഹുമാനപ്പെട്ട മുഹമ്മദ് ബിൻ ഇദ്രീസ് ശാഫിഈ റളിയല്ലാഹു തആല അന്നു തങ്ങളല്ലേ രാഷ്ട്രീയക്കാരും ഭരണാധികാരികളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുടുംബം ജീവിച്ചിരിക്കുന്നവരെ അറുകൊല ചെയ്തുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് മഹാന്മാരായ തങ്ങന്മാരെ മഹത്വം പറയുന്നത്.
എനിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ചേരാനുള്ള വസീലയാണ്. അവിടുത്തെ തങ്ങന്മാരാകുന്ന കുടുംബം, ആ കുടുംബത്തെ ഞാൻ ബഹുമാനിക്കുന്നതിലൂടെ, തങ്ങന്മാരെ ഞാൻ സ്നേഹിക്കുന്നതിലൂടെ, അവരോട് ചേർന്നു നിൽക്കുന്നതിലൂടെ, പരലോകത്ത് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ബിയദിൽ യമീൻ സഹീഫത്തി, എന്റെ വലത് കരങ്ങളിൽ എന്റെ നന്മയും തിന്മയും രേഖപ്പെടുത്തപ്പെട്ട ഫയല് ലഭിക്കണം. എന്റെ കിതാബ് എന്റെ വലതു കരങ്ങളിൽ തങ്ങന്മാര് മുഖേന ലഭിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആരാണ് ഈ പ്രഖ്യാപനം നടത്തുന്നതെന്നറിയുമോ? ഉമ്മമാരെ, മുഅ്മിനീങ്ങളെ, നമ്മുടെ മദ്ഹബിന്റെ ഇമാം, ബഹുമാനപ്പെട്ട ഇമാം ഷാഫിഈ, നാല് ഇമാമുമാരിൽ നാലാമനാണല്ലോ അഹ്മദ് ബിനു ഹംബൽ റഹിമഹുല്ലാ. ആരാണ് ഹംബലി ഇമാം എന്നറിയുമോ? ഇമാം ഷാഫിഈ തങ്ങളുടെ ശിഷ്യനാണ്, വലിയ ആശിഖുർ റസൂല. അഹ്മദ് ബിനു ഹംബൽ തങ്ങൾ വഫാത്തിന്റെ മുമ്പ് അവിടുത്തെ മക്കളെ വിളിക്കുകയാണ്, അവിടുത്തെ ശിഷ്യന്മാരെ വിളിക്കുകയാണ്. മക്കളെ, ഞാൻ ഇന്നല്ലെങ്കിൽ നാളെയങ്ങ് മരിച്ചു പിരിഞ്ഞാൽ എന്റെ ജനാസ കൊണ്ടുപോയി നിങ്ങൾ കുടിപ്പിച്ചാൽ എന്റെ ജനാസയുടെ ശരീരത്തിലുള്ള ദ്വാരങ്ങളിൽ പരുത്തി വെക്കുമ്പോ എന്റെ മുഖത്ത് നിങ്ങൾ പരുത്തി വെക്കുന്നതിൻ്റെ മുമ്പ് എനിക്കൊരു വസീയത്തുണ്ട്. ആ വസീയത്ത് നിങ്ങൾ നടപ്പിലാക്കണേ. അവിടുത്തെ ശിഷ്യന്മാരും മക്കളും വളരെ ശ്രദ്ധയോടെ കേൾക്കുകയാണ്. എന്താണ് ഹംബലി ഇമാമിന്റെ വസീയത്തെന്നറിയുമോ? വർഷങ്ങളായി എന്റെ വീട്ടിൽ ഞാൻ വളരെ ബഹുമാനത്തോടെ, ആദരവോടെ, വളരെ സൂക്ഷ്മതയോടെ ഞാൻ സൂക്ഷിച്ചു പോരുന്നുണ്ട്. ഷണറാത്തുൻ മിൻ ശഅരി നബിയിൽ മുസ്തഫ. ലോകത്തിന്റെ നേതാവാകുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശറഫാക്കപ്പെട്ട ഷണറേ മുബാറക്കുകളിൽ അല്പം തിരുകേശങ്ങളുണ്ട്. അതിൽ നിന്ന് ഒരു മൂന്ന് ഷണറു മുബാറക് എടുക്കണം, എന്നിട്ട് എന്റെ വലത്തെ കണ്ണ് തുറന്നു പിടിക്കണം, അതിൽ ഒരു ഷെയർ എന്നെ വലതു കണ്ണിൽ വെച്ചു തരണം, ഇടത്തെ കണ്ണിൽ രണ്ടാമത് ഷെയർ വെച്ചു തരണം, എന്റെ വായ അങ്ങ് തുറന്നു പിടിച്ച് എന്റെ നാവിൻ്റെ അടിയിൽ മൂന്നാമത്തെ തിരുകേശം വെച്ചു തരണേ, എന്നിട്ട് എന്റെ മുഖത്ത് പരുത്തി വെക്കണേ, അതിനുശേഷം എനിക്ക് വേണ്ടി നിസ്കരിച്ച് എനിക്കൊരുക്കിയ ഖബറിൽ കൊണ്ടുപോയി അടക്കം ചെയ്യണേ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുകേശങ്ങളുള്ള ശരീരം ഖബറിലങ്ങ് വെച്ചാൽ അവിടെ പുഴുക്കൾ വരികയില്ലല്ലോ, ഇഴജന്തുക്കൾ വന്ന് എന്നെ തിന്നുകയില്ലല്ലോ, മുൻകർണക്കീർ വന്ന് എന്നെ ശിക്ഷിക്കുകയില്ലല്ലോ, സബാനിയാക്കൾ ചങ്ങലക്ക് ബന്ധിച്ച് നരകമാകുന്ന അഗ്നിക്കുണ്ടാരത്തിലേക്ക് എന്നെ കൊണ്ടുപോയി വലിച്ചെറിയുകയില്ലല്ലോ. അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാ
മഹാനവറികൾ നൽകിയ വസീയത്താണ് ഉമ്മമാരെ, ഈമാനുള്ള മുഅ്മിനീങ്ങളെ, ഈ വസീയത്ത് നൽകി ഈ വസീയത്ത് പൂർത്തീകരിക്കപ്പെട്ട ഇമാം ഹംബലി തങ്ങൾ പറയുകയാണ്, എനിക്ക് എന്നെ ഗുരുവര്യന്മാരെ കൂട്ടത്തിൽ വലിയ താല്പര്യവും കൂടുതൽ ബഹുമാനവും ആദരവുമുള്ള നേതാവാണ് ഇമാമുന മുഹമ്മദ് ബിൻ ഇദ്രീസ് ശാഫിഈ. എന്റെ ഷാഫിഈ ഇമാമിനോട് എനിക്ക് ഇത്ര വലിയ താല്പര്യമുണ്ടാകാൻ, ഖദ്ദിമൂ ഖുറൈശ, ഖുറൈശി കുടുംബത്തിലുള്ളവരെ നിങ്ങൾ മുന്തിക്കണം. ആ ഖുറൈശി കുടുംബത്തിലുള്ള ആളുകളെ, എന്റെ കുടുംബക്കാരെ നിങ്ങൾ ബഹുമാനിക്കണം, അവർക്ക് മുൻഗണന നൽകണം, അവർക്ക് ഏറ്റവും മുന്നിൽ സീറ്റ് കൊടുക്കണമെന്ന് മുഹമ്മദുർ റസൂലുള്ളാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അൽ അഇമ്മത്തു മിൻ ഖുറൈശ്, എന്റെ കുടുംബമാകുന്ന ഖുറൈശി തറവാട്ടിൽ നിന്നാണ് സാദാത്തുക്കൾ വരുന്നത്, നേതാക്കൾ കടന്നു വരുന്നത്. ആലിമു ഖുറൈശിനി യംലഉ തിബാഖൽ അർലി ഇൽമാ, ഖുറൈശി കുടുംബത്തിൽ ഒരു മതപണ്ഡിതൻ വരാനുണ്ട്, ഭൂമി നിറയേ ആ ആലിമിന്റെ ഇൽമു കൊണ്ട് നിറയുമെന്ന് ലോകത്തിന്റെ മുത്ത് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വഅലിഹി വസഹബീ വസല്ലം പഠിപ്പിച്ചതുകൊണ്ട് ആ ഖുറൈശി കുടുംബത്തിൽ വന്ന ഇമാമായ ഇമാം ഷാഫിഈ തങ്ങളോട്, എനിക്ക് എന്റെ എല്ലാ മശായിഖുമാരിൽ നിന്നും കൂടുതൽ ബഹുമാനമാണ്. ആ ഷാഫിഈ ഇമാമും ഹംബലി ഇമാമും സർവ ഇമാമുമാരും പൂർവീകരായ മഹത്തുക്കളും നമുക്ക് വരച്ചു കാണിച്ചു തന്ന ആ മാർഗയാണ് തങ്ങന്മാരെ ബഹുമാനിക്കുന്ന വഴി, സദാത്തുക്കളെ പ്രിയം വെക്കുന്ന പാത. ആ പാതയിൽ അടിയുറച്ച് വിശ്വസിച്ച് ജീവിച്ച് മരിക്കാൻ പടച്ചുറമ്പ് നമുക്ക് തൗഫീഖ് തരട്ടെ. ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ ഏഴാം വയസ്സെത്തിയപ്പോ ഉമ്മ കൊണ്ടുപോയി മുത്തുനബിയുടെ സമീപത്ത് ഏൽപ്പിച്ചു, നബിയെ ഇത് എന്റെ അബ്ദുള്ളയാണ്, ഇവന് വകതിരിവിന്റെ സമയമായിട്ടുണ്ട്, ഏഴാം വയസ്സിലാണ് ഇവനുള്ളത്, ഇവന്റെ മരണം വരെയോ അവിടുത്തെ വഫാത്ത് വരെയോ ഇവനും അവിടൊന്നും കൂടെ ജീവിക്കലാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് നബിയെ. ഹബീബ് തങ്ങളെ മുമ്പിൽ കൊണ്ടുപോയി ഏൽപ്പിക്കുകയാണ്. ഇബ്നു അബ്ബാസ് ഏഴാം വയസ്സ് മുതൽ പതിമൂന്നാം വയസ്സ് വരെ മുത്തുനബിയോടൊപ്പം ജീവിക്കുകയാണ്, അവിടുത്തെ ക്ലാസ്സിൽ പങ്കെടുക്കുകയാണ്, അവിടുത്തെ യാത്രയിൽ അവിടുത്തെ വാഹനത്തിൽ അവിടുത്തോടൊപ്പം യാത്ര ചെയ്യുകയാണ്. ഹദീസിൽ കാണാം, കാന റദീഫഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തൊട്ടുപിറകിൽ ഇരുന്ന് അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റഹിമഹുമുല്ലാ സിയാറത്ത് അതാ യാത്ര ചെയ്തിട്ടുണ്ടെന്ന്.
അവിടുത്തേക്ക് വുളു എടുക്കാനുള്ള വെള്ളം എടുത്തു കൊടുക്കലേണ്ടേ. അവിടുത്തെ വലിയ ഹിദ്മത്തായിട്ട് ഹദീസുകളിലും ചരിത്രങ്ങളിലും കാണുന്നത് ഇരിക്കട്ടെ. 13 വയസ്സിൽ മുത്തുനബി അങ്ങ് വഫാത്തായപ്പോ 13-കാരനായ ഇബ്നു അബ്ബാസ് സ്വഹാബത്തിലുള്ള പ്രായാധിക്യമുള്ള തലയെടുപ്പുള്ള പണ്ഡിതന്മാരെ സമീപത്ത് എന്ന് ഇൽമു പഠിക്കുകയാണ്. കാത്തിബുൽ വഹയി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന സ്വഹാബത്തിന്റെ കൂട്ടത്തിലെ കാരണവരായിരുന്നു സയ്യിദ് ബിനു സാബിത്ത് റഹിമഹുല്ലാ. ആ സയ്യിദ് തങ്ങളുടെ സമീപത്ത് പലപ്പോഴായി പോകാറുണ്ട്. ഒരു തവണ ഇബ്നു അബ്ബാസ് തങ്ങൾ സയ്യിദ് തങ്ങളുടെ വീട്ടുമുറ്റത്തെത്തി. ബഹുമാനപ്പെട്ട സയ്യിദ് റളിയല്ലാഹു അൻഹു വാതിൽ തുറന്ന് വാഹനത്തിലേക്ക് കയറിയിട്ട് യാത്ര ചെയ്യാൻ ഒരുങ്ങുമ്പോ പ്രായാധിക്യം കൊണ്ട് വല്ലാതെ വിഷമിക്കുന്നു. ഒട്ടകത്തിന്റെ കടിഞ്ഞാണങ്ങ് പിടിച്ച് ഇബ്നു അബ്ബാസ് തങ്ങളാകുന്ന ഈ ചെറിയ പിഞ്ചുബാലൻ മുതല്ലിം വിദ്യാർത്ഥി ചെറുപ്പക്കാരൻ ആ വാഹനത്തെ അങ്ങ് ഇരുത്തി കൊടുത്തു. ആ സമയത്ത് സയ്യിദ് തങ്ങൾ പറയാ, ഓ ഇബ്നു അബ്ബാസ്, എന്റെ വാഹനത്തിന്റെ സമീപത്ത് നിന്ന് നിങ്ങൾ മാറി നിൽക്കൂ. നിങ്ങൾ എനിക്ക് ഹിദ്മത്തെടുക്കുന്നത് എനിക്ക് ഇഷ്ടമില്ല. കാരണം നിങ്ങൾ അല്ലാഹുവിന്റെ ഹബീബിന്റെ എളാപ്പയുടെ മകൻ മുത്തുനബിയുടെ കുടുംബമല്ലേ. മുത്തുനബിയുടെ മുത്താപ്പയുടെ മകൻ, അതേ റസൂലുള്ളാന്റെ കുടുംബമാണ് നിങ്ങൾ. നിങ്ങൾ തങ്ങളാണ്. അതുകൊണ്ട് നിങ്ങളൊന്ന് മാറി നിൽക്കൂ. പക്ഷേ അബ്ദുല്ലാഹി ബിനു അബ്ബാസ് തങ്ങൾ പറഞ്ഞ മറുപടിയുണ്ട്. ഹാക്കദാ ഉമിർനാ അൻ നഫ്അല ബി ഉലമാഇനാ. ഓ സയ്യിദ് തങ്ങളെ, ഞാൻ തങ്ങളാണ് ശരിയാണ്, പക്ഷേ നിങ്ങൾ ദീനുൽ ഇസ്ലാമിലുള്ള വലിയ പണ്ഡിതനല്ലേ. മതപണ്ഡിതന്മാരോട് ഇങ്ങനെ അദബ് കാണിക്കണമെന്നും ആവുന്ന ഹിദ്മത്തുകൾ മതപണ്ഡിതന്മാർക്ക് ചെയ്തു കൊടുക്കണമെന്നും മുപ്പാപ്പ ഞങ്ങളോട് കൽപ്പിച്ചിട്ടുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ തങ്ങൾ ഒട്ടകത്തെ അങ്ങ് ഇരുത്തി കൊടുത്തപ്പോ സയ്യിദ് റളിയല്ലാഹു അൻഹു ആ വാഹനത്തിന്റെ മുകളിൽ അങ്ങ് കയറിയിരുന്നപ്പോ മഹാനവറികൾ താഴെ ഉള്ള ഇബ്നു അബ്ബാസിനെ വിളിച്ചിട്ട് അന്വേഷിക്കുന്നു, ആ കരങ്ങളൊന്ന് നീട്ടിത്തരുമോ അബ്ദുല്ലാഹ്. 13-കാരനായ ഇബ്നു അബ്ബാസ് തങ്ങൾ വാഹനത്തെ പുറത്തിരിക്കുന്ന സയ്യിദ് തങ്ങൾക്ക് ആ കരങ്ങൾ അങ്ങ് നീട്ടിക്കൊടുത്തപ്പോ ഫഖബ്ബലഹു, ചെറിയ തങ്ങളുടെ കൈപിടിച്ചു സയ്യിദ് തങ്ങൾ ചുംബിക്കുന്നു. വിളിച്ചു പറയുന്നു, ഹക്കദാ ഉമിർനാ അൻ നഫ്അല ബി അഹ്ലി ബൈത്തി റസൂലില്ലാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തെ ഇങ്ങനെ ബഹുമാനിക്കാനും സ്നേഹിക്കാനും ആദരിക്കാനും ഞങ്ങളോടും കൽപ്പനയുണ്ട്. അഹ്ലു ബൈത്തിനെ ബഹുമാനിക്കാത്ത ഒരു സഹാബിയുമില്ല. അഹ്ലു ബൈത്തിനെ ബഹുമാനിക്കാത്ത ഒരു വലിയും കഴിഞ്ഞുപോയിട്ടില്ല. അഹ്ലു ബൈത്തിനെ പരിഗണിക്കാത്ത ഒരു മഹാനും മഹരിയും ജീവിച്ചു പോയിട്ടില്ല.
അല്ലാഹു ജല്ല ജലാലുഹു അഹ്ലു ബൈത്തിനെ ആദരിക്കാനും ബഹുമാനിക്കാനും നമുക്ക് തൗഫീഖ് തരട്ടെ. വളരെ പ്രസക്തമാണെന്ന് എനിക്ക് തോന്നിയ ഒരു വിശദമായ ഹദീസ് പൂർണ്ണമായി വിശദീകരിക്കാൻ സമയമില്ലെങ്കിലും വളരെ പ്രധാനപ്പെട്ട ചില രേഖകൾ, ചില ഉദ്ധരണികൾ, ചില പ്രയോഗങ്ങൾ, ചില വാചകങ്ങൾ ഉമ്മമാരെ, മുഅ്മിനീങ്ങളെ, എന്റെയും നിങ്ങളുടെയും പരലോക മോക്ഷത്തിന് വേണ്ടി ഓർമ്മപ്പെടുത്തുകയാണ്. കോയിലാട്ട് കുഞ്ഞു സീരിക്കോയ തങ്ങളുപ്പാപ്പയുടെയും അവിടുത്തെ കുടുംബത്തിന്റെയും സാന്നിധ്യം ഈ പ്രദേശത്തുള്ള ജനങ്ങൾക്ക് അനുഗ്രഹമാണ്. നമുക്ക് വലിയ സന്തോഷമാണ്. അല്ലാഹു അഹ്ലു ബൈത്തിന് വലിയ ബറക്കത്ത് നൽകട്ടെ. ബഹുമാനപ്പെട്ട ഇമാമുമാര് ഉദ്ധരിക്കുന്ന രേഖപ്പെടുത്തുന്ന ഹദീസ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞു, മൻ മാത അലാ ഹുബ്ബി ആലി മുഹമ്മദിൻ മാത ശഹീദാ. ആരെങ്കിലും നബി കുടുംബത്തെ സ്നേഹിച്ചുകൊണ്ട് മരണപ്പെട്ടാൽ യുദ്ധക്കളത്തിൽ ചെന്ന് ശത്രുവിന്റെ വെട്ടേറ്റ് മരിക്കുന്ന ശുഹദാ ഇല്ലേ, രക്തസാക്ഷികളില്ലേ, ആ ഷഹീദിന്റെ പ്രതിഫലമാണ് മുത്തുനബിയുടെ കുടുംബത്തെ ഇഷ്ടം വെച്ച് ജീവിച്ച് മരിച്ചാൽ മൊമിനായ മനുഷ്യന് ലഭിക്കുന്നൊരു പറയുന്നതാരാ? മുഹമ്മദുർ റസൂലുള്ളാഹി. യഥാർത്ഥ ഒരു മുഹിബായി മരിക്കാൻ നമുക്ക് കഴിയണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. എന്റെ വയല് കേൾക്കുന്ന ഉമ്മമാരെ, മാന്യ മുഹിബ്ബീങ്ങളെ, ശ്രദ്ധിക്കണേ. ലോകത്തിന്റെ നേതാവ് വിളിച്ചു പറയുകയാണ്, ആർക്കെങ്കിലും അല്ലാഹുവിന്റെ ഹബീബിന്റെ കുടുംബത്തെ പ്രിയം വെച്ച് മരിക്കാൻ കഴിഞ്ഞാൽ മാത്ത മഗ്ഫൂറല്ലഹു, സർവ പാപങ്ങളും പൊറുക്കപ്പെട്ടവനായി അനി അവനിക്ക് മരിക്കാൻ സാധിക്കുന്നു. നബി കുടുംബത്തെ സ്നേഹിച്ച ഒരൊറ്റ കാരണം, ആ സ്നേഹത്തിലായി അങ്ങ് മരിച്ചു കിട്ടിയാൽ അവനിക്ക് ഷഹീദിന്റെ പ്രതിഫലം, ആ സ്നേഹത്തിലായി അങ്ങ് മരണപ്പെട്ടാൽ അവന്റെ സർവദോഷങ്ങളും റബ്ബ് പുറത്തു കൊടുക്കുന്നു. മൂന്നാമതായി ഹബീബ് രേഖപ്പെടുത്തുന്നു, ഉത്ബോധിപ്പിക്കുന്നു, അല അറിയണം, മുത്തുനബിയുടെ കുടുംബത്തോടുള്ള സ്നേഹത്തിലായി ഒരാളങ്ങ് മരിച്ചാൽ മാത്ത തായിബാ, അവന്റെ തൗബകളെല്ലാം റബ്ബ് സ്വീകരിക്കുന്നു. മുഹമ്മദുർ റസൂലുള്ളാഹി. ഈശത്തുൻ വ ഹഫ്സത്തുൻ വ സൗദ സഫിയത്തും മൈമൂനത്തും വാറംല ഹിന്ദുൻ വ സൈനബ് കദാ സുവൈരിയ للمؤمنين أمهات مرضيا മുത്തുനബിയുടെ ഭാര്യയല്ലേ ഹഫ്സ ബീവി റളിയല്ലാഹു അൻഹാ. അവിടുത്തെ ദാമ്പത്യ ജീവിതത്തിൽ ഹബീബ് തങ്ങൾക്ക് ചെറിയ വിഷമം വന്നുപോയി. ഹഫ്സാന്റെ പിതാവിനെ വിളിപ്പിച്ചു ഉമർ ഇബ്നുൽ ഖത്താബ്.
തങ്ങൾ കടന്നു വന്നു. ഹഫ്സാനെ കൊണ്ടുപോകണേ ഉമറേ, അടബ് പഠിപ്പിച്ചോളൂ ഉമറേ, അല്ലാഹുവിന്റെ വഴി വരുന്നതുവരെ ഹഫ്സാനെ നിങ്ങൾ കൊണ്ടുപോയിക്കോ. ഹഫ്സ ബീവി റളിയല്ലാഹു അൻഹയുടെ കരങ്ങൾ പിടിച്ച് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ വീട്ടിലേക്ക് നടക്കുകയാണ്. ഹഫ്സ കണ്ണീരൊഴുക്കുകയാണ്. അല്ലാ അല്ലാ, ഇന്റെ ഹബീബിന്റെ ഖൽബു എന്റെ ഒരു വാക്കുകൊണ്ട് വേദനിച്ചു പോയല്ലോ. നിന്റെ നബിയുടെ ഖൽബു എന്റെ പ്രവൃത്തി കൊണ്ട് സങ്കടപ്പെട്ടല്ലോ. അല്ലാ, ഞാൻ നിന്നിലേക്ക് തൗബ ചെയ്ത് മടങ്ങുകയാണ്. നിന്റെ ഹബീബിനോട് എനിക്ക് വലിയ ഇഷ്ടമുണ്ട്, സ്നേഹമുണ്ട്. എന്റെ ചാബല്യങ്ങൾ കാരണം സംഭവിച്ചു പോയി. റബ്ബേ, എല്ലാ ദിവസവും ഞാൻ നോമ്പെടുക്കുകയാണ്, രാത്രി മുഴുവനും എന്റെ തൗബ നീ സ്വീകരിക്കുന്നതുവരെ ഞാൻ ഉറക്കമൊഴിച്ച് നിസ്കരിക്കുകയാണ്. അഫ്സബീവിക്ക് ഊണില്ല, ഉറക്കമില്ല, നോമ്പെടുത്ത് നിസ്കാരത്തിൽ കഴിഞ്ഞൂടി. ദിവസങ്ങളങ്ങ് കഴിഞ്ഞപ്പോ നസലല്ലമീനു മലക്കു ജിബ്രീൽ അലൈഹിസ്സലാം എന്ന് പറയുന്നു, നബിയേ, അല്ലാഹുവിന്റെ കൽപ്പനയുണ്ട്, ലാ തുത്തല്ലിഖ്ഹാ, ഹഫ്സാനെ നിങ്ങൾ തലാഖാക്കരുത്, ഹഫ്സ ബീവിയെ നിങ്ങൾ വേർപിരിക്കരുത്. ഫഇന്നഹാ സവ്വാമാ വഖവ്വാമാ, ഹഫ്സ ബീവി അവിടുത്തോടുള്ള മഹബ്ബത്ത് കൊണ്ട് സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളിൽ പടച്ച റബ്ബിനോട് കേരിച്ച് മടങ്ങിയിട്ട് നോമ്പിലാണ്, രാത്രി ഉറക്കമൊഴിച്ച് നിസ്കാരത്തിലാണ്. നിങ്ങളോടുള്ള അതിരറ്റം സ്നേഹം ഹഫ്സാന്റെ കൽബിലുണ്ട് നബിയേ. ആ സ്നേഹമുള്ള ഹഫ്സാന്റെ തൗബ റബ്ബ് സ്വീകരിച്ചിട്ടുണ്ട് തങ്ങളെ. തിരിച്ചു വിളിച്ചു ഹഫ്സ ബീവിയെ, ഹബീബ് റസൂലുള്ളാഹി, മുഅ്മിനീങ്ങളെ, മോനെ ടിഷ്യൂ ഉണ്ടോ? ടിഷ്യൂ, ടിഷ്യൂ എടുത്തുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മഹബ്ബത്തുള്ള നിലക്ക് മരണം വരിക്കാൻ കഴിഞ്ഞാൽ മുത്തുനബി പറയുകയാണ്, മാത്ത തായിബാ, നമ്മുടെ തൗബ റബ്ബ് സ്വീകരിക്കും എന്നതിൽ സംശയമില്ല. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് തൗബക്ക് ശേഷം ഈമാനോടുകൂടി മുത്തുനബിയുടെ കുടുംബത്തോടുള്ള മെഹബത്തിലായി മരിക്കാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. കഴിഞ്ഞില്ല, നാലാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു, അലാ അറിയണേ വമം മാതഅല ഹുബ്ബി ആലി മുഹമ്മദിൻ. മുത്തുനബിയുടെ കുടുംബത്തോടുള്ള സ്നേഹത്തിൽ ജീവിച്ച് ഒരാൾക്ക് മരിക്കാൻ കഴിഞ്ഞാൽ മാത്ത മുഅ്മിനൻ മുസ്തഖ്മിലൽ ഈമാൻ, പരിപൂർണമായി ഈമാനോടുകൂടി അവനക്ക് മരിക്കാൻ കഴിയുന്നു. മുഹമ്മദുർ റസൂലുള്ളാഹി, കോയിലാട്ട് സാദാത്തുക്കളുടെ ഈ വീട് മുറ്റത്ത് വന്ന് അവർക്ക് ഖിദ്മത്തിൽ കഴിഞ്ഞുകൂടുന്ന ഉമ്മമാരില്ലേ?
എന്റെ സംഘടന പ്രവർത്തകരില്ലേ, മുഹിബീങ്ങളില്ലേ, ഉമറാക്കളില്ലേ, കഴിഞ്ഞുപോയ സർവസാധാതുക്കളെയും അവേലത്തു തങ്ങളുപ്പാപ്പയുടെ വീട്ടിൽ ചെന്ന് അഹവലാദികളുള്ളപ്പോൾ സങ്കടം പറഞ്ഞവരില്ലേ, അവർക്ക് ഹിദ്മത്തിൽ കഴിഞ്ഞവരില്ലേ, വൈലത്തൂരുപ്പാപ്പനോട് മഹബത്ത് വെച്ച് അവിടുത്തെ കൂടെ ഹിദ്മത്തിൽ ജീവിച്ചവരില്ലേ, താജുല്ലലമാനെ സ്നേഹിച്ചവരില്ലേ, പാണക്കാട് പി എം എസ് പൂക്കോയ തങ്ങളുപ്പാപ്പയെ ആദരിച്ചവരില്ലേ, അതേ അങ്ങനെയുള്ള സർവസാധാതുക്കളും നമ്മളോട് വിട ചോദിച്ചവരില്ലേ, അല്ലാഹു വലിയ ദറജ കൊടുക്കട്ടെ, അവരെ മദദുള്ള ജീവിതം റബ്ബ് നമുക്ക് പ്രദാനം ചെയ്യട്ടെ. സാധാതുക്കളെ സ്നേഹിച്ച് ജീവിച്ചങ്ങ് മരിക്കാൻ കഴിയുമോ? മാത്ത മുഅ്മിനൻ മുസ്തഖിമിലൽ ഈമാൻ. അതുകൊണ്ടാണ് സാധാതുക്കളെ ഗ്രൂപ്പ് തിരിച്ചും തിരിക്കാതെയും രാഷ്ട്രീയം തിരിച്ചും തിരിക്കാതെയും തങ്ങന്മാരെ തെറിപറയരുത് എന്ന് ഈമാനുള്ള ഉമ്മമാരെ, ഈമാനുള്ള സഹോദരങ്ങളെ, നമ്മുടെ ഉലമാവ് പ്രഖ്യാപിച്ചത്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അഹ്ലുൽ ബൈത്തിനെ ആദരിക്കുന്ന മനസ്സിന്റെ ഉടമകളിൽ നമ്മെ പെടുത്തിത്തരട്ടെ. അഞ്ചാമത് നബി തങ്ങൾ പറയുകയാണ്, അലാ അറിഞ്ഞോ, വമം മാത അലാ ഹുബ്ബി ആലി മുഹമ്മദിൻ, മുത്തുനബിയുടെ പെരക്കിടാങ്ങൾ സ്നേഹിച്ചു, അവരെ ഉപദേശം സ്വീകരിച്ചു, അവര് നടന്ന വഴിയിൽ നടക്കുന്ന മുഅ്മിനീങ്ങളങ്ങ് മരിക്കുമ്പോ ബശറഹുല്ലാ, ആ മരിക്കുന്ന മനുഷ്യനെ വന്നിട്ട് മുഹിബ്ബിനെ വന്ന് സന്തോഷം അറിയിക്കുന്നു, മലക്കുൽ മൗത് അലൈഹിസ്സലാത്തു വസ്സലാം ബിൽ മനുഷ്യ, നീ വൈലത്തൂരുപ്പാപ്പന്റെ ആളല്ലേ, നീ ഉള്ളാളം തങ്ങളെ ആളല്ലേ, നീ പൂക്കോയ തങ്ങളെ ആളല്ലേ, നീ അവേലത്തെ തങ്ങളെ ആളല്ലേ, നീ അലിബാ ഫക്കീ തങ്ങളെ ആളല്ലേ, നീ ഖലീൽ തങ്ങളെ ആളല്ലേ, നീ റിയാൽ മുസ്തഫ മട്ടൂൽ തങ്ങളെ ആളല്ലേ, നീ കൊയിലാട്ട് തങ്ങളെ ആളല്ലേ, ബശറഹു മലക്കുൽ മൗത്തി ബിൽ ജന്ന. സാധാതുക്കളെ പ്രിയം വെച്ച മനുഷ്യ, ആ പ്രിയം കൊണ്ട് തങ്ങന്മാരോടുള്ള ബഹുമാനം കൊണ്ട് പടച്ച റബ്ബിനിക്ക് സ്വർഗം വിരിച്ചിട്ടുണ്ട്. പേടിക്കണ്ട, വിഷമിക്കണ്ട, അസ്റാഈലു അലൈഹിസ്സലാം മാത്രമല്ല സുമ്മ മുൻകറുൻ വനക്കീർ, ഖബറിലെത്തിയാൽ അവിടെയുള്ള മുൻകർണക്കീർ എന്ന മാലാകമാരും സുവിശേഷം അറിയിക്കുന്നു, ഈ സ്വർഗതോപ്പിൽ സന്തോഷിച്ച് ഉല്ലസിച്ച് ആഹ്ലാദിച്ച് കിടന്നോ മനുഷ്യ. ആറാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുദ്രിക്കുന്നു, മുത്തുനബി പ്രഖ്യാപിക്കുന്നു, പുതുമണവാട്ടി മണറി മണിയറയിൽ നിന്ന്
ഭർത്താവിലേക്ക് പോകുന്നത് പ്രകാരം ആഹ്ലാദത്തോടെ ആനന്ദത്തോടെ അതാ സ്വർഗത്തിലേക്ക് മുത്തുനബിയുടെ കുടുംബത്തെ സ്നേഹിച്ചവർ അങ്ങ് അതാ വളരെ ആഹ്ലാദഭരിതനായി ചെല്ലുന്നു. മണിയറയിൽ പുതുമണവാളനും മണവാട്ടിയും സംഗമിക്കുമ്പോൾ ഉണ്ടാകുന്ന മാനസിക അവസ്ഥയിലാണ്, ആ അനുഭൂതിയിലാണ് സ്വർഗലോകത്തേക്ക് സാദാത്തുക്കളെ സ്നേഹിക്കുന്ന മുഹിബ്ബീങ്ങൾ കടന്നു ചെല്ലുന്നത്. ഞാൻ എന്റെ സ്വന്തം വകയിൽ പറയുന്നതല്ല, മോജിസത്തിന്റെ നാവ് കൊണ്ട് നബി മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം കേൾക്കണോ നിങ്ങൾക്ക്. ഏഴാമതായി ഹബീബ് പറയുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ ആദ്യമായി നിങ്ങളെ ഓതി കേൾപ്പിച്ച വാചകമാണ്, അലാ അറിയുക, വമം മാതഅലാ ഹുബ്ബി ആലി മുഹമ്മദിൻ, നബി കുടുംബത്തെ ആരെങ്കിലും സ്നേഹിച്ച് അങ്ങ് മരിക്കുകയാണെങ്കിൽ ഫതഹല്ലാഹു ലഹു ബാബൈനി മിനൽ ജന്ന, സ്വർഗലോകത്തിന്റെ രണ്ട് ഗേറ്റുകൾ അബ്വാബുൽ ജന്നയില്ലേ അസ്സമാനിയ, എട്ട് കവാടങ്ങളുണ്ട് സ്വർഗത്തിന്, അതിൽ ഒന്നാമത്തെ കവാടം ബാബുസ്വല ബാബു സ്വദഖ ബാബുൽ ഐമൻ ബാബുർ റയ്യാൻ ബാബുൽ ഖാദിമീൻ അൽ ഗൈബ് ബാബുൽ ജിഹാദ്, അങ്ങനെ തുടങ്ങിയ കവാടങ്ങളാണ്. ആ എട്ട് കവാടങ്ങളിൽ നിന്ന് രണ്ട് കവാടം മുത്തുനബിയുടെ കുടുംബത്തെ തങ്ങന്മാരെ അഹ്ലു ബൈത്തിനെ ബഹുമാനിച്ചവർക്ക് പടച്ച തമ്പുരാൻ പരലോകത്ത് തുറന്നു കൊടുക്കുന്നു. മാലാകമാര് വിളിക്കുന്നു, കോയിലാട്ട് സാദാത്തുക്കള ആളുകളല്ലേ ഇങ്ങോട്ട് വരൂ, ഇതിലൂടെയും നിങ്ങൾക്ക് പ്രവേശനമുണ്ട്, അക്കാണുന്ന കവാടത്തിലൂടെയും നിങ്ങൾക്ക് സ്വർഗപ്രവേശനമുണ്ട്. മലക്കുകൾ വിളിച്ചു പറയുന്നു, മുഹമ്മദ് മുസ്തഫ, അല്ലാഹുവേ ആ കവാടത്തിലൂടെ നിന്റെ സ്വർഗരാജ്യത്തേക്ക് കടക്കാനുള്ള അവസരമാക്കി ഈ മജ്‌ലിസ് ഞങ്ങളിൽ നിന്ന് കബൂലാക്കണം റഹ്മാനേ. ഈ ആണ്ടു നേർച്ച പരിപാടികളിൽ ആരെല്ലാം സംബന്ധിച്ചോ, ആരെല്ലാം പ്രവർത്തിച്ചോ, ആരെല്ലാം പോസ്റ്റർ ഒട്ടിച്ചോ, പ്രചാരണങ്ങളിൽ പങ്കാളികളായോ, ഭക്ഷണ പാകം പാനീയങ്ങൾ പാകം ചെയ്തവരുണ്ടോ, ഇവിടെ സംഭാവനകളും നേർച്ചകളും നൽകിയവരുണ്ടോ, എല്ലാവർക്കും ഈ ഹദീസ് ഉൾക്കൊള്ളുന്നവരാകാൻ തൗഫീഖ് നൽകണം റഹ്മാനേ. എട്ടാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അല ശ്രദ്ധയോടെ കേട്ടോ, വമം മാതഅല ഹുബ്ബി ആലി മുഹമ്മദിൻ, നബി കുടുംബത്തോടുള്ള സ്നേഹം കൊണ്ട് ഒരാളങ്ങ് മരിച്ച് ജഅലല്ലാഹു സുവാറ ഖബ്രിഹി, ആ പ്രവാചക കുടുംബത്തെ സ്നേഹിക്കുന്ന മുഅ്മിനായ മനുഷ്യനെ ഖബറിലേക്ക് അങ്ങ് വെച്ചാൽ അവന്റെ ഖബർ വന്ന് സിയാറത്ത് ചെയ്യുന്നത് ആരാണെന്നറിയും, അവന് മക്കളില്ല, അവന് കുടുംബമില്ല, അവൻ ഏകനായ ഒരു സ്വന്തം തടിയാണ്, ഒരൊറ്റ മാളു മാത്രമേ അവനുള്ളൂ.
അവനെ ഖബറിൽ വെച്ചിട്ട് അവന്റെ ഖബറിടത്തിൽ വന്ന് അസ്സലാമു അലൈക്കും യാ ഉമ്മീ എന്ന് പറയാൻ ഓന് മോനില്ല. ഉണ്ടെങ്കിലും ആ മോനെ സാലിഹായ മോനെ വളർന്നിട്ടില്ല. അതെ അസ്സലാമു അലൈക്കും യാ അബീ യാ അഖീ എന്ന് പറഞ്ഞ് സിയാറത്ത് ചെയ്യാൻ ഒരാളുമില്ല. അങ്ങനെയുള്ള ആളാണെങ്കിലും ശരി, സുബ്ഹാനല്ലാഹ്, അവനെ ഖബറിലേക്ക് അങ്ങ് വെച്ചാൽ അവന്റെ ഖബറ് വന്ന് സിയാറത്ത് ചെയ്യുന്നത് ആരാണ്? മലായിക്കത്തു റബ്ബിന്റെ റഹ്മത്തിന്റെ മാലാഖമാരാണ്. നബി മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒമ്പതാമതായി മുത്തുനബി പറയുന്നു, വമൻ മാത അല ഹുബ്ബി ആലി മുഹമ്മദിൻ മാത അല സുന്നത്തി വൽ ജമാഅ. ഒരാൾക്ക് മുത്തുനബിയുടെ കുടുംബത്തെ സ്നേഹിച്ച് മരിക്കാൻ കഴിഞ്ഞാൽ അയാൾ യഥാർത്ഥ സുന്നിയായിട്ടാണ് മരിക്കുന്നത്. മുഹമ്മദുർ റസൂലുള്ളാഹി പത്താമത്. ഇതാ കേട്ടോ നിങ്ങൾ ഇനി പറയുന്ന മൂന്ന് വാചകങ്ങൾ എന്നെയും നിങ്ങളെയും ഇരുത്തി ചിന്തിപ്പിക്കേണ്ടതാണ്. സാദാത്തുക്കളോട് ഞങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു, ഞങ്ങളെ ജീവിതത്തിൽ വല്ല അനിഷ്ടങ്ങളും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളും മനസ്സറിഞ്ഞ് പാപികളായി ഞങ്ങളെ പരലോകം ചിന്തിച്ച് ഞങ്ങളെ ആക്തിബത്ത് ആലോചിച്ച് നിങ്ങൾ ഞങ്ങൾക്ക് വിട്ടുതരണം, മാപ്പു തരണം, പൊറുക്കണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. കേട്ടോ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അലാ എല്ലാ ഈമാനുള്ള മുഅ്മിനീങ്ങളും ചെവിട് തുറന്ന് വെച്ച് കേട്ടോ, വമം മാ തഅല ബുഗ്ലി ആലി മുഹമ്മദിൻ, മുത്തുനബിയുടെ പേരക്കിടാങ്ങളോട് കൽബിൽ ഉറുപ്പ് പ്രകടിപ്പിച്ച് ഒരാൾ മരിച്ചാൽ തങ്ങന്മാരുടെ ഹൃദയത്തിൽ വെറുപ്പ് നേടിയെടുത്തും ഒരാൾ മരിച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ചിന്തിക്കണം ആ വാക്കിൻ്റെ അർത്ഥം. മുത്തുനബിയുടെ കുടുംബത്തിന്റെ ദേഷ്യം ഗോപം നേടിയെടുത്ത ഒരാൾ മരിച്ചാൽ അവരിൽ നിന്ന് ഇങ്ങോട്ടും നമ്മളിൽ നിന്ന് അവരെയും, അങ്ങനെ ബുഗുളുണ്ടെങ്കിൽ മഹാന്മാരായ സാദാത്തുക്കളുടെ ശാപമുണ്ടെങ്കിൽ അന്ത്യനാളിൽ ആ മനുഷ്യൻ വരുന്നു, മക്തൂബൻ ബൈന ഐനൈ, പുത്തൂരും കോയിലാട്ടും പരിസരത്തുമുള്ള എന്റെ ശബ്ദം കേൾക്കുന്ന മുഅ്മിനീങ്ങളെ, മാന്യ മുസ്ലിമീങ്ങളെ, കേൾക്കണേ, ലോകത്തിന്റെ നേതാവിന്റെ പ്രഖ്യാപനമാണ്. ഹബീബിന്റെ കുടുംബത്തെ ദേഷ്യം വെച്ച് ആ കുടുംബത്തിന്റെ ശാപം വാങ്ങിയിട്ട് ഏതെങ്കിലും ഒരു മനുഷ്യൻ മരിച്ചാൽ അവന്റെ രണ്ട് കണ്ണുകൾക്കിടയിൽ അവന്റെ നെറ്റിത്തടത്തിൽ എഴുതപ്പെട്ടവനായി അവൻ വരുന്നു. എന്താണ് ആ ഹതഭാഗ്യനായ മനുഷ്യന്റെ നെറ്റിത്തടത്തിലുള്ള എഴുത്തെന്നറിയുമോ? ആയുസ്സും മിൻ റഹ്മത്തില്ലാഹ്, നിരാശയനാണ് ഇവൻ, ഇവൻ ആശമുറിഞ്ഞവനാണ്, ഇവന് റബ്ബിന്റെ റഹ്മത്തിൽ നിന്ന് ആട്ടപ്പെട്ടവനാണ്. നഊദു ബില്ലാഹ്, അല്ലാഹു ജല്ല ജലാലുഹു കാത്തുരക്ഷിക്കട്ടെ. നൂറ് റഹ്മത്തുണ്ട് അല്ലാഹുവിന്, അതിൽ 99 റഹ്മത്തും പടച്ചുറപ്പ് പരലോകത്ത്
കൊണ്ട് തന്നെ അടിമകൾക്ക് റഹ്മത്ത് ചെയ്യാന് മാറ്റിവെച്ചതാണ്. നൂറിൽ ഒരു ഭാഗം റഹ്മത്ത് മാത്രമാണ് ഭൗതികമായ ലോകത്ത് അല്ലാഹു ഇറക്കിയിട്ടുള്ളൂ. ആ റഹ്മത്തിന്റെ ഭാഗമാണ് ഒരു ഉമ്മ ചെറിയ പൈതലിന് മുലയൂട്ടുന്ന സമയത്ത് ആ ഉമ്മാന്റെ ഖൽബിൽ തോന്നുന്ന റഹ്മത്ത്, ഇവിടെയുള്ള സർവജീവികളും കാണിക്കുന്ന റഹ്മത്ത്, ദുനിയാവിലേക്ക് റബ്ബി ഇറക്കിയ ഒരൊറ്റ റഹ്മത്തിന്റെ ഭാഗമാണ്. ബാക്കി 99 റഹ്മത്തും പരലോകത്ത് റഹ്മത്ത് ചെയ്യാൻ അല്ലാഹു ജല്ല ജലാലുഹു മാറ്റിവെച്ചതാണ്. നബി മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതല്ലേ? ആ 99 റഹ്മത്തിന്റെ ഉടമയായ അല്ലാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് ആട്ടപ്പെട്ടവനാണ് ഇവനെന്ന് ഇവന്റെ നെറ്റിത്തടത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. തങ്ങന്മാരോട് കളിച്ചാൽ ആ കളി തീക്കളിയാണ്. അല്ലാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അതാണ് വൈലത്തൂര് തങ്ങളുപ്പാപ്പയെ കുറിച്ച് പറഞ്ഞത്, തങ്ങളെ നിങ്ങളോടൊരു വാക്കുകൊണ്ട് ആരെങ്കിലും എതിരായാൽ അവനക്ക് നാശം ഉറപ്പാണ്. അല്ലാഹുവേ, ആ മഹാന്മാരെ പൊരുത്തമുള്ളവരിൽ ഞങ്ങളെ ചേർക്കണം റഹ്മാനെ. അവരുടെ ദറജയേറ്റി കൊടുക്കണം തമ്പുരാനെ. അല അറിയണം, അല അറിയണം മമ്മാലി മുഹമ്മദിൻ 11-ാമത്തെ മുത്തു നബിയുടെ പ്രഖ്യാപനം. ആരെങ്കിലും മുത്തു നബിയുടെ കുടുംബത്തെ ദേഷ്യം വെച്ച് ആ കുടുംബത്തിന്റെ ശാപം വാങ്ങിയിട്ട് മരിക്കുകയാണെങ്കിൽ മാത്ത അവൻ ഈമാനില്ലാതെ അവിശ്വാസിയായി മരിച്ചു പോകുമേ. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് കാത്തുരക്ഷിക്കട്ടെ. 12-ാമത് മുത്തു നബിയുടെ പ്രഖ്യാപനം അല അറിഞ്ഞോ വമ്മാലി മുഹമ്മദിൻ ലം യസുമറായിഹത്തൽ ജന്ന, സ്വർഗത്തിന്റെ പരിമളം ആസ്വദിക്കാൻ തങ്ങന്മാരെ വെറുപ്പിച്ചവർക്കോ തങ്ങന്മാരെ വെറുത്തവർക്കോ സാധ്യമല്ല. ഇമാമുൽ മുത്തഖീൻ സയ്യിദുൽ മുർസലീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ എൻ്റെ പ്രസംഗം കൊച്ചൊരുക്കുകയാണ്. മുഅ്മിനീങ്ങളെ, ഇതാണ് അഹ്ലു ബൈത്തിൻ്റെ ബഹുമാനം. ഇതാണ് അഹ്ലു ബൈത്തിന് അല്ലാഹു ജല്ല ജലാലുഹു അവൻ്റെ ഹബീബ് മുഖേന നൽകിയ വലിയ പവർ. ആ പവർ വകവെച്ച് കൊടുക്കലാണ് സാധാരണക്കാരായ നമുക്കുള്ള ബഹുമാനം. അല്ലാഹു തആല നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. അല്ലാഹുവിൻ്റെ ഔലിയാക്കളിൽ 4 അഖ്താബീങ്ങളെ എടുത്ത് പരിശോധിച്ചു നോക്കി നിങ്ങൾ. ഇന്ന് എന്നെ വിളിച്ചിട്ട് ഒരാൾ ചോദിച്ചു, ഉസ്താദേ, കോയിലാട്ട പരിപാടിക്ക് നിങ്ങൾ അഹ്ലു ബൈത്തും ഔലിയാക്കളും എന്ന വിഷയം നിങ്ങൾ കൊടുത്തതാണോ അല്ലെങ്കിൽ തങ്ങന്മാർ സെലക്ട് ചെയ്തതാണോ? വളരെ ആകർഷണം തോന്നിയെന്ന്, അത് അവിചാരിതമായി വന്നതാണ്. പക്ഷേ വലിയ ബന്ധമുള്ള വിഷയമാണ്. അഹ്ലു ബൈത്തിൽ പെട്ട പ്രധാനികൾ തന്നെയാണ് ഔലിയാക്കന്മാരിൽ 4 അഖ്താബീങ്ങളും എന്ന് എൻ്റെ മുഅ്മിനീങ്ങളെ നമ്മൾ മനസ്സിലാക്കണം. ആരാണ് ഒന്നാമൻ? സുൽത്താൻ മുഹയിദ്ദീൻ അബ്ദുൽ ഖാദിറിൽ ജിലാനി അൻതൽ ഹുസൈനിയ വൽ
حسنيا كنت معا أبواء من سري فإني قد اجتمعا വാപ്പന്റെയും ഉമ്മന്റെയും പരമ്പര ഹസൻ ഹുസൈൻ തങ്ങളിലേക്ക് എത്തിച്ചേരുന്നു. ഔതുല്ലേദം തങ്ങൾ സയ്യിദാണ്, ഖുതാബിന്റെ നേതാവാണ്, രണ്ടാമനാരാ സുൽത്താൻ ഷെയ്ഖ് സയ്യിദ് അഹ്മദുൽ കബീറുൽ ദിഫാഇ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. മൂന്നാമനാരാ ഖുതുബുൽ ഔലിയാ സയ്യിദ് അഹ്മദ് അൽ ബദവി. നാലാമനാരാ കുതുബുൽ അഖ്താബ് സയ്യിദ് ഇബ്രാഹിം ദസൂഖി. അഞ്ചും ആറും ഉണ്ടെങ്കിൽ ആരാ കുതുബുൽ ഔലിയാ സയ്യിദ് അബിൽ ഹസൻ അലി നിഷാദുലി. ആറാമൻ ഖാജ മൊയിനുദ്ദീൻ ചിസ്തി. അഖ്താബീങ്ങളെല്ലാം തങ്ങന്മാരാണ്. അപ്പോൾ അഹ്ലുൽ ബൈത്തും ഔലിയാക്കളും എന്ന വിഷയത്തിലുള്ള പൊരുത്തം എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഞാനും നിങ്ങളും മനസ്സിലാക്കണം. അഹ്മദുൽ കബീറുൽ ദിഫാഇ റളിയല്ലാഹു അൻഹു എങ്ങനെ ഈ വിലായത്ത് എത്തിയത് ബഹുമാനപ്പെട്ടവർക്ക് എന്ന് അവരെ സമീപത്ത് വന്നിട്ട് ചോദിച്ചു ശിഷ്യന്മാർ. സുബ്ഹാനല്ലാഹ്, വലിയ തീ ആ തീ വായിലേക്ക് വെക്കുന്നു അഹ്മദുൽ കബീറുൽ ദിഫാഇ റളിയല്ലാഹു അൻഹു. വായ പൊള്ളുന്നില്ല. അതാ ആയുധങ്ങൾ എടുത്ത് ശരീരങ്ങൾ മുറിക്കുന്നു, മുറിവേൽപ്പിക്കുന്നു, വേദനിക്കുന്നില്ല. കൊയിലാട്ട് സാധാതുക്കൾ നമുക്ക് ദിഫാഇ റാത്തീബിന് നേതൃത്വം നൽകുന്നവരല്ലേ? കുത്തുന്നതും മുറിക്കുന്നതും നമ്മൾ കണ്ടതല്ലേ? അഹ്മദുൽ കബീറുൽ ദിഫാഇ റളിയല്ലാഹു അൻഹുവിനോട് ശിഷ്യന്മാർ ചെന്ന് ചോദിച്ചു, ഇത്രയും വലിയ പദവിയിലേക്ക് നിങ്ങൾ എത്താനുള്ള കാരണമെന്താണ്? മഹാനവറികൾ പറഞ്ഞു, മക്കളെ, എൻ്റെ ജീവിതത്തിൽ മൂന്ന് കാര്യങ്ങൾ മുഖേനയാണ് ഇന്ന് കാണുന്ന ഈ വലിയ ഉന്നത പദവിയിലേക്ക് ഞാനെത്തിയത്. അതിൽ ഒന്നാമത്തേതും അത്തവാളു ലില്ലാഹ്. ഏത് സന്ദർഭത്തിലും ഞാൻ വിനയം പ്രകടിപ്പിച്ച് ജീവിച്ചവനാണ്. ഞാൻ അഹങ്കരിച്ചിട്ടില്ല. ഞാനൊരു ജീവിയെയും വെറുപ്പിച്ചിട്ടില്ല. ഞാനൊരാളെ മുമ്പിലും ആളാകാൻ ശ്രമിച്ചിട്ടില്ല. ഞാൻ വലിയ വിനയം കാണിച്ച് ജീവിച്ച ആളാണ് അഹ്മദുൽ കബീറുൽ ദിഫാഇ. ഉമ്മമാരെ, ആ അഹ്മദുൽ കബീറുൽ ദിഫാഇ തങ്ങളുടെ വിനയം എത്രയാണ്! സുബ്ഹാനല്ലാഹ്. ചെരുപ്പ് തുന്നുന്നു, വസ്ത്രം അലക്കുന്നു, കുഷ്ഠരോഗികളുടെ സമീപത്തു ചെന്നു അവരെ വസ്ത്രം അലക്കിക്കൊടുക്കുന്നു. മഹാനവറികൾ വളരെ വിനയം കാണിച്ചു. രണ്ടാമത് മഹാനവറികൾ പറയുന്നു, രണ്ടാമത് ഞാൻ ഉയരാനുള്ള കാരണം അശ്ശഫഖത്തു അലൽ ഇബാദ്. എല്ലാ സഹജീവികളോടും എനിക്ക് വലിയ സ്നേഹമാണ്. മനുഷ്യരെ മാത്രമല്ല, മൃഗങ്ങളോടും പക്ഷികളോടും ഉറുമ്പുകളോടും എല്ലാ ജീവികളോടും അഹ്മദുൽ കബീറുൽ ദിഫാഇ റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സിൽ വലിയ റഊഫത്താണ്, ഷഫഖത്താണ്, റഹ്മത്താണ്.
ജമാഅത്തുൽ ഉലൈലല്ലേ കോയിലാട്ട് തങ്ങളുപ്പാപ്പ ഈ നേർച്ച ഇവിടെ കൊണ്ടാടുന്നത്. ഈ മാസത്തിലല്ലേ റിഫായിൻ ഷെയ്ഖ് തങ്ങളുടെ നേർച്ച നടക്കുന്നത്. മഹാനവറുകളെ ജീവിതത്തിൽ നമുക്ക് പഠിക്കാനുള്ള വലിയ പാഠമാണ് സഹജീവിയെ സ്നേഹിക്കുക. അതുകൊണ്ടല്ലേ കുഷ്ഠരോഗിയായ നായയെ പിടികൂടിയത്. കൊണ്ടുപോയി 40 ദിവസം ചികിത്സിച്ചില്ലേ, ചൂടുവെള്ളം ഉണ്ടാക്കുന്നു എല്ലാ ദിവസവും. ആ നായ ചൂടുവെള്ളത്തിൽ കുളിപ്പിക്കുന്നു. കാട്ടിൽ നിന്ന് ശേഖരിച്ച പച്ചമരുന്നുകൾ ആ കുഷ്ഠമുള്ള ശരീരത്തിന്റെ ഭാഗങ്ങളിൽ വെച്ച് പിടിപ്പിക്കുന്നു. ചികിത്സിച്ചു, ശുശ്രൂഷിച്ചു. 40 ദിവസം കഴിഞ്ഞ് നാട്ടിലേക്ക് നായയെയുമായി തിരിച്ചു വന്നു. നാട്ടുകാർ അന്വേഷിച്ചു, അല്ലയോ അഹമ്മദുൽ കബീർ, ഈ ഐനുന്നതസായ നായയെ അവിടുന്ന് തഹജ്ജുദിനും ഖുർആനോത്തിനും നോമ്പിനും ഖുർആൻ പാരായണത്തിനും മറ്റ് സൽക്കർമ്മങ്ങൾക്കും ചെലവഴിക്കുന്ന അവിടുത്തെ മൂല്യമുള്ള ഈ ജീവിതത്തിലെ 40 ദിവസം ഈ നായക്ക് വേണ്ടി മാറ്റിവെക്കാനുള്ള കാരണം എന്താണ്? അഹമ്മദുൽ കബീറു റിഫാഇ റളിയല്ലാഹു അൻഹു വിന്ന മറുപടി, ഓ എൻ്റെ മനുഷ്യരെ, ഈ നായയെ പടച്ച റബ്ബു തന്നെയാണ് മനുഷ്യനായ എന്നെയും പടച്ചിരിക്കുന്നത്. എല്ലാവരും ഈ നായ കല്ലെറിഞ്ഞ് വിരട്ടി ഓടിച്ചപ്പോ ഞാൻ ഈ നായയെ വലിയ തൊള്ളു നിർമ്മിച്ചു. ആ തൊള്ളിൽ കുടുക്കിയിട്ട് മരുഭൂമിയിൽ കൊണ്ടുപോയി ചികിത്സിച്ചു. ഈ നായക്ക് സേവനം ചെയ്ത് വരാനുള്ള കാരണം പടച്ച റബ്ബിന്റെ കോടതിയിൽ ഈ നായയെയും എന്നെയും നിങ്ങളെയും ഒരുമിച്ച് കൂട്ടപ്പെടുമ്പോ റബ്ബുൽ ഇസ്സത്ത് എന്നെ വിളിച്ച് ചോദിക്കുന്നത് ഞാൻ ഭയക്കുകയാണ്, അല്ലയോ അഹമ്മദുൽ കബീർ, എല്ലാവരും എറിഞ്ഞ് ഓടിച്ചു കളഞ്ഞ ഈ നായ എന്റെ ഒരു അടിമയല്ലേ, എന്റെ ഒരു സൃഷ്ടിയല്ലേ? എല്ലാവരും കല്ലെറിഞ്ഞ സമയം ഈ സൃഷ്ടിയോട് ഓ അഹമ്മദുൽ കബീർ നിങ്ങളെ കൽബിൽ അല്പം പോലും ദയ തോന്നിയില്ലല്ലോ. الرحمن يرحمهم الرحمن تبارك وتعالى ارحموا من في الأرض يرحمكم من في السماء ആകാശത്തിൻ്റെ അധിപനായ അല്ലാഹ് നിങ്ങൾക്ക് റഹ്മത്ത് ചെയ്യണോ? ഭൂമിയിലുള്ള സർവജീവികളോടും നിങ്ങൾ റഹ്മത്ത് ചെയ്യണേ. പഠിപ്പിച്ചതാരാ? നബി മുഹമ്മദ് മുസ്തഫ. എൻ്റെ നിങ്ങൾ വയല് കെട്ട് ഉറങ്ങിപ്പോയോ? ഞാൻ സാധാരണ വേളിന്റെ മുമ്പ് ആ ഭക്ഷണം കഴിക്കൽ. രണ്ട് കാര്യം, അതിൽ ഒരു കാര്യം രണ്ടാമത്തെ ഇപ്പം പറയാൻ പറ്റൂല. ഒരു കാര്യം വേള് പറയുമ്പോൾ നല്ല തോക്കത്തും പറയാം, ആരോഗ്യത്തോടെ പറയാം. ആദ്യം ഭക്ഷണം കഴിച്ചാൽ അപ്പൊ ഇന്ന് അവിടെ പോയതും വേഗം തുടങ്ങണം എന്നുള്ള എനിക്ക്, വേഗം തുടങ്ങിയാൽ ഇവിടെ വേഗത്തം കായുള്ളൂ. ഞാൻ വിചാരിച്ച് സഖാബ് ഇവിടുന്ന് പ്രസംഗിക്കുമ്പോൾ തങ്ങൾ വേഗം കയറ്റിയിട്ട് ഭക്ഷണം തരും, തങ്ങൾ വേഗം പിടിച്ച് ഇങ്ങോട്ട് സ്റ്റേജിലേക്കാണ് കൊണ്ടുവന്നത്. അപ്പോ വയല് പറയുന്ന ഞാനല്ല ക്ഷീണിക്ക, കേട്ടിട്ട് നിങ്ങൾ ക്ഷീണിച്ച അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ. കുറേ കാലം മഹാന്മാരെ പറ്റി പറയണം, മഹാന്മാരെ കേൾക്കണം, മഹാന്മാരെ സ്നേഹിക്കണം, മഹാന്മാർക്ക് സേവനം ചെയ്യണം. അത് മുഖേന നമുക്ക് ഈ രണ്ട് ലോകത്തും വിജയിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മൾ ഈ സദസ്സ് പറഞ്ഞ എല്ലാ മഹാന്മാരെ കൂടി നമുക്ക് സ്വർഗത്തിൽ ഒരുമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ബിഹഖ് മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനപ്പോ ഈ പറച്ചിലും കൂടലൊക്കെ അല്ലാതെ പെങ്ങളിക്ക് മാർക്ക് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും എനിക്ക് നാളെയും മറ്റന്നാളൊക്കെ വേദന വേദന കുറവൊന്നുമില്ല. മാർക്കിടാനല്ല, ഏ ജീവിതത്തിൽ അനുഭവിക്കാനാണ്. വഫാത്തിന്റെ ശേഷവും പരലോകത്ത് വലിയ ദറജ ലഭിക്കാനാണ്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. നമ്മളെ ബർക്കത്തിന്റെ തബറുക്കിന്റെ ഷിഫയുടെ തേനുണ്ട്, റാത്തീബിലൊക്കെ വെച്ചാണോ തങ്ങളെ? ആ തങ്ങൾ തന്നാണ്, എന്താ തങ്ങളെ കൈകൊണ്ട് തന്നാണല്ല ആ തബറുക്കിന്റെ തേൻ. ഇൻഷാ അല്ലാ സദസ്സിൽ വിതരണം ചെയ്യപ്പെടും, അവസരം പോലെ വാങ്ങുക. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അല്ലാഹു ഇജാബത്തുള്ള മജ്ലിസായി മജ്ലിസ് ഖബൂൽ ചെയ്യട്ടെ. ബഹുമാനപ്പെട്ട അഹമ്മദുൽ കബീറു ദിഫാഈ റളിയല്ലാഹു അൻഹു, സഹജീവിയെ സ്നേഹിക്കാൻ ബഹുമാനപ്പെട്ട ശൈഖുന സി എം വലിയുള്ളാഹി. സി എം വലിയുള്ളാഹിനെ പറയുമ്പോൾ നമുക്കൊരു ആവേശമല്ലേ. ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിറുൽ അസീസ് പടച്ചോനെ, മഹാനവറുകളെ പിടിക്കേണ്ടതുപോലെ പിടിച്ചാൽ വലിയ സ്നേഹവും കാവലുമാണ്. അല്ലാഹു ആ കാവലും സ്നേഹവും നമുക്ക് പ്രദാനം ചെയ്യട്ടെ. ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹിയുടെ ജീവിതകാലത്ത് അവിടുത്തെ ശരീരത്തിൽ വന്നൊരു കൊതുകിരിക്കുകയാണ്. മഹാനവറുകളുടെ സമീപത്തുണ്ടായിരുന്ന ഹാദിം ആ കൊതുകിരുന്നയിടത്ത് കൈവച്ചങ്ങ് കൊതുകിനെ തൊന്നു. മഹാനവറുകളുടെ മുഖഭാവം മാറിയിട്ട് അവിടുന്ന് ചോദിക്കുന്നു, നിങ്ങൾ അതിനെ കൊന്നുവല്ലേ? മഹാന്മാരെ മനസ്സാണ് ഔലിയായിന്റെ റഹ്മത്താണ് അഹ്മദുൽ കബീറു ദിഫാഈ റളിയല്ലാഹു അൻഹുവിന്റെ നാട്ടിൽ ആഴ്ചയിൽ ഒരു ദിവസം എന്നും ചന്ത നടക്കാറുണ്ട്. എല്ലാ ആഴ്ചകളിലും നടക്കുന്ന ചന്തയിലേക്ക് ജനങ്ങൾ നടന്നു വരുന്ന വഴിയോരത്ത് മഹാനവറുകൾ ചെന്നു നിൽക്കുകയാ. കണ്ണ് കാണാത്ത അന്ധന്മാര് വരുന്നുണ്ടോ? അഹ്മദുൽ കബീറു ദിഫാഈ റളിയല്ലാഹു അൻഹു കൈപിടിച്ചു കൊണ്ടുപോകുന്നു, ആവശ്യമായത് വാങ്ങിക്കൊടുക്കുന്നു, തിരിച്ച് അവരെ കൈപിടിച്ച് വീട്ടിലേക്ക് എത്തിക്കുന്നു. സുബ്ഹാനല്ലാഹ്. വിധവകളായ ഉമ്മമാരി അതാ അവർ ഇദ്ദയിൽ കഴിയുമ്പോ അവർക്ക് പുറത്തുപോയി വിറക് ശേഖരിക്കാൻ കഴിയില്ലല്ലോ. വലിയ വിറകിന്റെ ചുമട് ശേഖരിച്ച് തലപ്പാവിന്റെ മുകളിൽ വെച്ച് അഹ്മദുൽ കബീറു ദിഫാഈ റളിയല്ലാഹു അൻഹു വിധവകളായ ഉമ്മമാർക്ക് ഭക്ഷണം പാകം ചെയ്യാനുള്ള വിറകെത്തിക്കുന്നു. രോഗം ബാധിച്ച സഹോദരിമാർക്ക് നടുക്ക് നമ്മൾ കൊടുക്കണ, എല്ലാവർക്കും വിതരണം ചെയ്യണം. അല്ലാ പടച്ചോനെ, ഇതാ പടച്ചോനെ, ഇതിൽ മന്ത്രിക്കൊന്നും വേണ്ടതൊക്കെ മന്ത്രിക്കില്ല, അത് പേട. അതുകൊണ്ട് എത്ര വില കിട്ടുന്ന നിങ്ങളെ മുത്തുനബീന്റെ കുടുംബത്തിന്റെ മധു പറഞ്ഞ മജിസ്ട്രാണല്ല. ഞാൻ വലിയ പൈസ ചോദിക്കലിട്ട, തേൻകുപ്പിയൊക്കെ കൊടുക്കുകയാണെങ്കിൽ 4454 ഇങ്ങോട്ട് ഉണ്ടായില്ല. അപ്പൊ ഇവിടെ നിന്ന് അത്ര ഒന്നും ചോദിക്കില്ല. ഏ എത്ര വാങ്ങണ്ട്? ഒരു 313 ആയിക്കോട്ടെ അല്ലേ. ഏ 500 1000 ഒക്കെ വാങ്ങാം ഇൻഷാല്ലാ. തങ്ങള് സക്കരിയ തങ്ങളും എത്തി ഇൻഷാല്ലാ. അല്ലാഹു അക്ബർ. അല്ലാഹു നമ്മുടെ സദാത്തുക്കൾക്കൊക്കെ വലിയ ബറക്കത്ത് നൽകട്ടെ. അവരെ നേതൃത്വത്തിൽ ദീനിന് ഒരുപാട് കാലം ഖിദ്മത്ത് ചെയ്യാൻ അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. വയല് കഴിഞ്ഞിട്ടില്ല കേട്ടാ, വയല് ഇഞ്ഞുണ്ട്. നിങ്ങൾ കേൾക്കാത്ത പല സംഭവമുണ്ട്. അല്ലാഹു തങ്ങളപ്പ ഭക്ഷണമുണ്ട്, നല്ല ഭക്ഷണമുണ്ട്. അതൊക്കെ കഴിച്ചിട്ട് ഗംഭീരായിട്ട് നമുക്ക് പോകണം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ.
എന്ന് സമാധാനമല്ലേ. അല്ല, മൂന്ന് ദിവസം കൂടി ഉണ്ട് അൽഹംദുലില്ലാ. രണ്ടാമത്തെ ദിവസം അപ്പൊ ഇതിലെ ഇന്ന് തന്നെ ഇപ്പൊ ഇങ്ങനെയാണെങ്കിൽ അള്ളാഹു എല്ലാവരിൽ നിന്നും കബൂൽ ചെയ്യട്ടെ. നല്ല നിറഞ്ഞ മജ്ലിസ് അള്ളാഹു തആല ഇജാബത്തുള്ള മജ്ലിസ് ആക്കി തരട്ടെ. അപ്പോ 1000 രൂപ തുടങ്ങി തരിയ ഒരാൾ ഈ തേൻ ബിസ്മില്ല 1000 റുപ്യ ഒരാൾക്ക് തുടങ്ങി തരാം. اللهم صل على محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. ده ان شاء الله نقول تورغا الحمد لله الحمد لله. ده بسم الله عندي പേര് عبد الرحمن صاحب اجيدا ചെയ്തിട്ടുണ്ടും ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. കുടുംബസമേതം അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അല്ലാഹു അക്ബർ. അല്ലാഹുവേ നീ കബൂൽ ചെയ്യണം റഹ്മാനേ. ആ സഹോദരന്റെ ശരീരത്തിൽ നീ ആഫിയത്ത് നൽകണേ അല്ലാ. ദീർഘായുസ് കൊടുക്കണേ അല്ലാ. സർവ ഉദ്ദേശങ്ങളും സാധിപ്പിക്കണേ അല്ലാ. കുടുംബസമേതം നിന്റെ കഅബാലയത്തിലെത്താൻ ഹജ്ജ് ഉംറ സിയാറത്തിന് തൗഫീഖ് നൽകണം. ബഹുമാനം പറഞ്ഞ മജ്ലിസ് അല്ല, ആരുണ്ടെങ്കിൽ വേഗം പോ. നല്ലോണം നീയത്തേത എന്ത് ഉദ്ദേശമാണെങ്കിലും കൽബിൽ ശരിക്കും അല്ലാഹു തആല ഉദ്ദേശങ്ങളൊക്കെ സാധിപ്പിച്ചു തരട്ടെ. ആർക്കാ വേണ്ടി അതിന്റെ ഇടക്കലാശം വെള്ളം കുടിക്കട്ടെ. വെള്ളം തരി. ആർക്കാ വേണ്ടി 2000 റുപ്യ ആചയമാരാരല്ല മന്ത്രി ഇവിടെ അടുത്തെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് വേറെ നമുക്ക് ഇനി 30 ഇറങ്ങിട്ട് ഒരുപാട് സഹോദരിമാരുണ്ട്, അവർക്കും ഇത് സ്വീകരിക്കാവുന്നതാണ്. അല്ലാഹു കബൂൽ ചെയ്യട്ടെ. അഹ്ലു ബൈത്തിന്റെ ബഹുമാനം പറഞ്ഞ ഈ മജ്ലിസിലുള്ള ഈ തബറൂക്കിന്റെ തേന് നിങ്ങളൊക്കെ നല്ല വിലക്ക് ഏറ്റെടുക്കുക. അല്ലാഹു കബൂൽ ചെയ്യട്ടെ. ആരപ്പതുള്ള 1000 റുപ്യക്ക് ഈ ആചാര്യക്ക് എന്നെ കൊടുത്താലോ? അത് പറ്റൂലേ. 30 സംഘാടകരാണല്ലോ. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ഒന്നും കുറച്ചാൾ ഇഷ്ടമായിരുന്നാ പറയുന്നേ. ആ രഹസ്യം 3 രഹസ്യം പറയാൻ പറ്റില്ല, അതുകൊണ്ട് പരസ്യമാക്കിയാണ്. ഇതാ എന്നാ 500 ആയിക്കോട്ടെ. അല്ലാ, നമ്മളെ നാസറാജി വരുന്നുണ്ട്. 3 1000 റുപ്യ കൊടുക്ക. എന്നാ നാസറക്ക കോയിലാട്ട തങ്ങന്മാരെ പേരിൽ 1000 റുപ്യ കൂടെ കൊടുത്താലേ. നാസറക്ക നിങ്ങളേറ്റാ എന്നാദാ അൽഹംദുലില്ലാ. കണ്ടങ്ങൾ ഇത് വൈലത്തൂർ പാപ്പന്റെ ശ്രീ സാദാത്തുക്കളെയും ബഹുമാനാണ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ദാ ഇങ്ങോട്ട് ഓടിക്കും നാസർഗ. അല്ലാഹു തആല കബൂൽ ചെയ്യട്ടെ. അല്ലാഹു തുടങ്ങിയതും ഇനി തുടങ്ങാനിരിക്കുന്നതുമായ എല്ലാ ബിസിനസ്സിലും അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. വീട്ടിലും കുടുംബത്തിലും അല്ലാഹു ഇസ്സത്ത് ഖൈറു പ്രദാനം ചെയ്യട്ടെ. എല്ലാ മുറാദുകളും അല്ലാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. സാദാത്തുക്കളെ പൊരുത്തമുള്ളവരിൽ അവരെ അല്ലാഹു കബൂൽ ചെയ്യട്ടെ. അൽഹംദുലില്ലാ. ദാ ഹുസൈനാജി പഠിച്ചോനെ. അപ്പൊ 3 പറഞ്ഞ കറക്റ്റ്. അത് കൃത്യ. അൽഹംദുലില്ലാ.
അത് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിൽ നമ്മളെ ദുആയിൽ ഉണ്ടാകല്ലോ. ഹുസൈൻ ഹാജി, അല്ലാഹുവേ കബൂലാക്കണം റഹ്മാനെ, സാദാത്തുക്കളുടെ ഈ മജ്‌ലിസിൽ വെച്ച് ഏറ്റെടുത്തതുപോലെ അദ്ദേഹത്തിൻ്റെ ദുനിയാവും ആഖിറത്തും നീ സലാമത്തിലാക്കണം റഹ്മാനെ. ഞങ്ങളെ ബാപ്പുമോന് മരിച്ചു വിരിഞ്ഞു പോയി. അല്ലാഹുവേ ഖബറിലേക്ക് ആ സദഖാന്റെ പ്രതിഫലം ഈ സദാത്തുക്കളെ മഹത്വം പറഞ്ഞ മജ്‌ലിസിന്റെ പുണ്യമെത്തിക്കണേ. അല്ലാ ബാപ്പുവിന്റെ ഖബറിടം സ്വർഗതോപ്പാക്കണേ. അല്ലാ വലിയ ദറജ നൽകണേ. അല്ലാ വാപ്പാക്കും ഉമ്മാക്കും സഹോദരങ്ങൾക്കും സഹോദരിമാർക്കും കുടുംബത്തിനും ക്ഷമ നൽകണേ. അല്ലാ എല്ലാ മുസീബത്തിൽ നിന്ന് അവരെയും ഞങ്ങളെയും കാക്കണം റഹ്മാനെ. മൂന്നാണ് പറഞ്ഞ്, നാലാമത് അൽഹംദുലില്ലാ നമ്മളെ സജീവ പ്രവർത്തകന് മുഹിബും. അല്ലാഹു അക്ബർ. പേരെന്തേന? ബഷീർ, മുഹമ്മദ് ബഷീർ. അൽഹംദുലില്ലാ. ഇതാ 500, നാലാമത് 500. ബഷീർ തുടങ്ങി എല്ലാവരും 500 പറ്റുന്നവരൊക്കെ ഭയം വരി. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. ده ده اقول لك ده نمبر بيري عليك. لا ده قلت لك انت انا انت ورا الحمد لله ദീർഘായുസ് നൽകട്ടെ. ബിസ്മില്ലാ. ദാ പൈസങ്ങൾ വാങ്ങി വേണം, വരവയ്ക്കും വേണം. ഇനി ആരാ 500 രൂപയ്ക്ക് വേ വന്നോളി. ബിസ്മില്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. ഏക്കരെ തങ്ങളെ ഇതിപ്പോ 500 കൊടുക്കണേ. ദാ ആരാളത്? അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. 500 വേണ്ടതൊക്കെ വാങ്ങി. അല്ലാഹു കബൂൽ ചെയ്യട്ടെ. ഇതിൽ അല്ലാഹു ശിഫാഅ് നൽകട്ടെ. നമുക്ക് ജീവിതത്തിൽ വേണ്ടതൊക്കെ റബ്ബ് തരട്ടെ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. അപ്പം 313 ആക്ക. ഇതാ വരെ 500. അല്ലാഹു അക്ബർ. അല്ലാഹു ആഫിയത്താക്കട്ടെ. അല്ലാഹു ആഫിയത്താക്കട്ടെ. അല്ലാഹു ആഫിയത്ത് നൽകട്ടെ. ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹു ഇസ്സത്ത് പ്രദാനം ചെയ്യട്ടെ. ഇനി 313 കൊടുക്ക. എന്താ വരി? 313. ഒരു 10 ആൾക്കാർ വരി. കൈ വന്നിച്ചാൽ മതി, അങ്ങോട്ട് തരാം. ഏ ദബ്ബര് കൈ വന്നിച്ചൊന്നുണ്ടല്ലോ. ആയിക്കോട്ടെ. ഇതാ കൊടുക്ക് 313. അല്ലാഹു മജ്‌ലിസിൽ പങ്കെടുത്ത എല്ലാവർക്കും ഖൈർ നൽകട്ടെ. മാഷാഅല്ലാഹ്. നിങ്ങൾ ഓരോരുത്തരും ഒന്ന് വാങ്ങുക പറ്റുന്നവരൊക്കെ. ബഹുമാനപ്പെട്ട ഔലിയാക്കൾ, അല്ലാഹുവിൻ്റെ മഹാന്മാർ, അത് അങ്ങോട്ട് കൊടുത്താൽ മതി കേട്ടാ. അലി സാഹിബ് ഇതുമായിട്ട് അങ്ങോട്ട് പോയാലേ എൻ്റെ വയലും മുടങ്ങുകയും ചെയ്യൂല, ആവശ്യക്കാരൊക്കെ കൊടുക്കുകയും ചെയ്യാം. കൊടുത്തോളി. അഹമ്മദുൽ കബീർ ദിഫാഇ റളിയല്ലാഹു അൻഹു പറയുന്നു, മൂന്ന് കാര്യം കൊണ്ട് ഞാൻ അല്ലാഹുവിലേക്ക് അടുത്തു. ഒന്ന് വിനയം, രണ്ട് സാമൂഹിക ജീവികളോടുള്ള സ്നേഹം, മൂന്നാമത്തേത് എന്റെ ഇബാദത്ത്. അല്ലാഹു ആ മൂന്ന് വഴിയിലും നടക്കാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. മഹാന്മാര് അങ്ങനെ ജീവിച്ചു, അല്ലാഹുവിന്റെ സമീപ്യം നേടിയപ്പോ ചില അമാനുഷിക സിദ്ധികൾ അല്ലാഹു അവർക്ക് നൽകി, അവരെ ആദരിച്ചു. അതിന് പറയുന്ന പേരാണ് കറാമത്ത് എന്ന്. എന്റെ മുഅ്മിനീങ്ങളോട് ഓർമ്മപ്പെടുത്തട്ടെ, ഈ കറാമത്തിന് ഒന്നാമത്തെ തെളിവേതാണ്? പരിശുദ്ധ ഖുർആൻ തന്നെ. وهزي إليك بجذع النخل تساقط عليك رطبا جنيا. مريم بيبي عليه الصلاة والسلام
അതാ പെണ്ണാണല്ലോ, അതുകൊണ്ട് തന്നെ പ്രവാചകനല്ലല്ലോ. ജാമിദ ടീച്ചർമാര് ഇന്ന് മുറവിളി കൂട്ടുന്ന കാലത്തല്ലേ നമ്മൾ ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയത്. നിസ്കാരം അഞ്ചു വക്തുള്ളത് അത് മൂന്ന് വക്താക്കിയിട്ട് ചുരുക്കിയ കമ്പനിയാണ് ചേകന്നൂരികൾ. ആ ചേകന്നൂരികളുടെ നേതാവാണ് ജാമിദ ടീച്ചർ. പേരും അതുപോലെ ഇസ്മും മുസമ്മയും ഒന്നു തന്നെയാണ്. അവര് ഇസ്ലാമിന്റെ കമ്പൗണ്ടിൽ നിന്ന് പുറത്താണ്. അങ്ങനെയുള്ള ജാമിദന്മാരെ മുസ്ലിം ഉമ്മത്തിന് സ്വീകാര്യമല്ല. ആ ജാമിദ ടീച്ചർ കഴിഞ്ഞ ദിവസം നിസ്കാരത്തിന് ജുമഅക്ക് ഇമാമത്ത് നിന്നുപോലും സുബ്ഹാനല്ലാഹ്. അത് ലോക മുസ്ലിമീങ്ങൾ അർഹിക്കുന്ന അവജ്ഞതയോടുകൂടി ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയുന്നു. ബഹുമാനപ്പെട്ട മറിയം ബീവി അലൈഹിസ്സലാം അതാ ഇബാദത്ത് ചെയ്ത് അല്ലാഹുവിലേക്ക് അങ്ങെടുത്തപ്പോ പടച്ച റബ്ബ് വിളിച്ചിട്ട് പറഞ്ഞു, ഓ മറിയം ബീവി, ഈത്തപ്പന മരം നിങ്ങൾ കൈവച്ച് അങ്ങ് കുലുക്കിക്കോ. എന്നാൽ കനിയില്ലാത്ത ഈ തപ്പന മരം നിങ്ങൾ പിടിച്ചു കുലുക്കിയാൽ തുസാക്കിത്തലേക്ക് ഉറുത്തഭഞ്ജനീയ. നല്ല പഴുത്തു പാകമായ ഈത്തപ്പഴം ഈത്തപ്പന മരത്തിന്റെ മുകളിൽ നിന്ന് താഴോട്ട് വരും. മറിയം ബീവിയെ, മറിയം ബീവി അലൈഹിസ്സലാം കായ്ക്കാത്ത ഈത്തപ്പന മരം അങ്ങ് പിടിച്ചു കുലുക്കിയപ്പോ അല്ലാഹ് നൽകിയ കറാമത്ത് കൊണ്ട് ഈത്തപ്പഴം അത് വീഴുന്നു. പരിശുദ്ധ ഖുർആൻ ഉദ്ധരിക്കുന്നു, കുല്ലമാ ദഖല അലൈഹ സക്കരിയൽ മിഹ്റാബ വജദ ഇൻദഹ റിസ്ഖാ. ബൈത്തുൽ മുഖദ്ദസിന്റെ ചാരത്താണ്, ചെരുവിലാണ് മറിയം ബീവി അലൈഹിസ്സലാം ഇബാദത്ത് ചെയ്ത റൂമുള്ളത്. അതേ മറിയം ബീവി ഇബാദത്ത് ചെയ്ത റൂമിലേക്ക് സക്കരിയ നബി അലൈഹിസ്സലാം അങ്ങ് പ്രവേശിക്കുമ്പോ സുബ്ഹാനല്ലാഹ് മറിയം ബീവി നിസ്കരിക്കുന്ന റൂമിലെ അതാ സുഭിക്ഷമായ ഭക്ഷണം കാണുന്നു, വിഭവ സമൃദ്ധമായ പഴവർഗ്ഗങ്ങൾ കാണുന്നു. ഖാലാ സക്കരിയ നബി അലൈഹിസ്സലാം വിളിച്ചു ചോദിച്ചു, യോ മറിയമു അന്നലക്കി ഹാദാ, ഈ സീസണിൽ കഴിക്കാത്ത പഴവർഗ്ഗങ്ങൾ ഈ ഭക്ഷണപാനീയങ്ങൾ നിങ്ങൾക്ക് എവിടുന്ന് ലഭിച്ചതാ? ഖാലത് ഹുവ മിൻ ഇൻദില്ലാഹ്. ഓ സക്കരിയ, ഇബാദത്ത് ചെയ്യുന്ന ഈ റൂമിൽ റബ്ബെനിക്ക് തന്ന കറാമത്ത് കൊണ്ട് റബ്ബ് എനിക്ക് ഇറക്കി തന്നതാണ്. അങ്ങനെയാണ് മഹാന്മാർ ഞണ്ടാടി ശൈഖവറുകളുടെ വീട്ടിൽ സി എം വലിയുള്ളാഹി റളിയല്ലാഹു എന്ന് കടന്നു ചെന്നോ. അവര് സൽക്കരിക്കാൻ ഒരുങ്ങുമ്പോ സി എം വലിയുള്ളാഹി പറഞ്ഞു, എനിക്ക് വേണ്ട, എനിക്ക് മാനിറച്ചി വരുന്നുണ്ട്. കുറഞ്ഞ സമയം അവിടെ നിൽക്കുമ്പോൾ തീർത്തും അപരിചിതനായ ഒരു മനുഷ്യൻ വരുന്നു. മാൻമാംസം വേവിച്ച് പാകമാക്കിയത് കൊണ്ടു കൊടുക്കുന്നു. ഖുലൂബുൽ ആരിഫീന ലഹാ ഉയൂനു തറാ മാ ലാ യറാഹുന്നാലിറൂനാ.
മഹാന്മാർക്ക് അല്ല നൽകുന്ന കറാമത്ത പരിശുദ്ധ ഖുർആൻ ഉദ്ധരിക്കുകയാ. മറിയം ബീവിയുടെ സമീപത്ത് ഭക്ഷണങ്ങൾ പഴവർഗങ്ങൾ സക്കരിയ നബി കാണുകയാ. അപ്പോൾ ഔലിയാക്കന്മാര് പറയുന്നത് ഖുർആനാണ്. അവർക്കുള്ള കറാമത്തുകൾ രേഖപ്പെടുത്തിയത് റബ്ബിന്റെ കലമാണ്. ഇത് വാറോലകളല്ല, മുസ്ലിയാക്കന്മാരുടെ വാചക കസർത്തുകളല്ല. കണ്ടിട്ടില്ലേ ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന സംഭവം? അന്ന റജുലൈനി മിൻ അസ്ഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബത്തിൽപ്പെട്ട രണ്ടാളുകൾ, ഖറജാ മിൻ ഇൻദി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ലൈലത്തിൻ മുസ്ലിമ, നല്ല ഇരുട്ടുള്ള ഒരു രാത്രിയിൽ മുത്തു നബിയിലിന്റെ സദസ്സിൽ നിന്ന് രണ്ടുപേരും പുറത്തു പോവുകയാണ്, വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സദസ്സിൽ ക്ലാസിൽ പങ്കെടുത്ത സഹാബത്താണ്. രാത്രി സമയം അതാ ഒരുപാട് പിന്നിട്ടപ്പോൾ അവര് മുത്തു നബിയുടെ സദസ്സിൽ നിന്ന് വീട്ടിലേക്ക് പോകുമ്പോ കയ്യിൽ വെളിച്ചത്തിന് ഒരു ഉപകരണങ്ങളുമില്ല, വിളക്കില്ല, ടോർച്ചില്ല, ചൂട്ടില്ല, സുബ്ഹാനല്ലാഹ്, തീയില്ല. അവര് പോകുന്ന സമയം നടക്കാൻ തുടങ്ങിയപ്പോ രാത്രിയിൽ, ഇരുൾ നിറഞ്ഞ രാത്രിയിൽ, അവരോട് രണ്ടാളോടൊപ്പമുണ്ട് വിളക്ക് പോലെ അവരെ മുമ്പ്, അവരുടെ രണ്ടാളുടെയും മുമ്പിൽ ഇങ്ങനെ പ്രകാശം ഏതോ ഒരു വസ്തു ഇങ്ങനെ നൽകുന്നു. രണ്ടുപേരും നടന്നു പോകുമ്പോൾ രണ്ടുപേരുടെയും മുമ്പിൽ വെളിച്ചം കാണുന്നു. അവര് രണ്ടുപേരും ഒരുമിച്ച് പോകുന്ന വഴിയിൽ രണ്ടുപേരുടെയും വീട്ടിലേക്ക് ഒന്നിച്ചവർ അവര് വിട്ടുപിരിയുമ്പോൾ കുടുംബത്തിലെത്തുന്നത് വരെ ഓരോരുത്തരുടെയും മുമ്പിൽ വിളക്കിന്റെ വെളിച്ചം അനുഭവപ്പെടുന്നു. ആരാണ് ഈ രണ്ട് സഹാബികൾ? ഉബാദ് ബിനുൽ ബിശ്റ റളിയല്ലാഹു അൻഹു, ഉസൈദ് ബിനു ഹുലൈർ റളിയല്ലാഹു അൻഹു. സഹാബത്തിൽ കറാമത്തുണ്ടായതാണ് ഇമാം മുസ്ലിം തങ്ങൾ ഉദ്ധരിക്കുന്നത്, ഇമാം ബുഖാരി തങ്ങൾ രേഖപ്പെടുത്തുന്നത്. മഹാന്മാർ, കറാമത്തുള്ള ഔലിയാക്കന്മാർ, സഹാബത്ത് മുഴുവനും മൗലിയാഇന്റെ കാൽ വലിയ പദവിയിലുള്ള ആളുകളാണ്. കറാമത്ത് ധാരാളം സഹാബത്തിലും പ്രകടമായിട്ടുണ്ട്. വിശദീകരിക്കാൻ സമയമില്ലല്ലോ. ബഹുമാനപ്പെട്ട ഹുബൈബുൽ അൻസാരി റളിയല്ലാഹു അൻഹു, കേട്ടിട്ടില്ലേ നിങ്ങൾ ഹുബൈബ് തങ്ങളെ? യുദ്ധഭൂമിയിൽ ഹുബൈബ് തങ്ങൾ ഒരു ശത്രുവിനെ വകവരുത്തി. ആ വധിക്കപ്പെട്ട ശത്രുവിന്റെ മക്കൾ പിൽക്കാലത്ത് ഹുബൈബ് തങ്ങളെ പിടിച്ചു കൊണ്ടുപോയി. വാപ്പാനെ വകവരുത്തിയ ഹുബൈബിനെ വീട്ടുതടങ്കലിൽ ചങ്ങലക്ക് ബന്ധിപ്പിച്ചു. ദിവസങ്ങളോളം ഭക്ഷണം കൊടുക്കാതെ, വെള്ളം കൊടുക്കാതെ പട്ടിണിക്കിട്ട് കൊല്ലാൻ വേണ്ടി തീരുമാനിച്ചു ഹുബൈബ് റളിയല്ലാഹു അൻഹുവിനെ. ഒന്നു മതി, ഒക്കെ കഴിഞ്ഞ കുപ്പിയൊക്കെ കഴിഞ്ഞ ആയിക്കോട്ടെ. ഹുബൈബുൽ അൻസാരി റളിയല്ലാഹു അൻഹു ഏകാന്തനായി ശത്രുവിന്റെ വീട്ടുതടങ്കലിൽ ചങ്ങലക്ക് ബന്ധസ്ഥനായി കഴിയുമ്പോ ഈമാനിൽ ഒരു ഇഞ്ചും പിന്നോട്ടു പോയില്ല. തൗഹീദിന്റെ
നിന്റെ വചനം ഉച്ചേശ്വരം പ്രഖ്യാപിച്ചുകൊണ്ട് കഴിയുന്നത് പോലെ ഇബാദത്തിൽ കഴിഞ്ഞുകൂടിയപ്പോ ഹാരിസിന്റെ മകള് പറയുകയാണ്, വല്ലാഹി മാ റഅയ്തു അസീറൻ ഖത്തു ഖൈറൻ മിൻ ഹുബൈബ്. ഹുബൈബിനെ പോലെ മാന്യനായ ജയിൽവാസം അനുഭവിച്ചവനെ ഞാൻ കണ്ടിട്ടില്ല. സുബ്ഹാനല്ലാഹ്. അങ്ങനെ പറയാൻ പല കാരണങ്ങളുണ്ട്. അതിലൊന്ന്, ആ വീട്ടുകാരുടെ ചെറിയ പിഞ്ചോമന പൈതൽ മുട്ടിട്ട് ഇഴഞ്ഞ് ഇഴഞ്ഞ് വധിക്കാൻ തീരുമാനിച്ചിരിക്കുന്ന ഹുബൈബ് റളിയല്ലാഹു അൻഹുവിന്റെ ആ റൂമിലേക്ക് അങ്ങ് കയറി ഹുബൈബ് റളിയല്ലാഹു അൻഹുവിനെ തൂക്കുമരത്തിലേക്ക് കയറ്റപ്പെടുന്ന ദിവസം ഒരു ചെറിയ കത്തി ചോദിച്ചു നേരത്തെ. ഹുബൈബ് റളിയല്ലാഹു അൻഹു കയ്യിലുള്ള വിരലുകളിലുള്ള നഖങ്ങൾ മഹാനവറുകൾ മുറിച്ചു നിൽക്കുകയാണ്. ഇന്ന് വധിക്കപ്പെടുകയാണല്ലോ, ശുദ്ധീകരണം നടത്തുന്നു. അപ്പോഴാണ് പാവപ്പെട്ട ഈ പൊന്നുമോൻ ഹുബൈബ് റളിയല്ലാഹു അൻഹുവിന്റെ മടിത്തട്ടിലേക്ക് അങ്ങ് ചെന്ന് കയറിയിരിക്കുന്നത്. ഈ പെണ്ണ് പറയുന്നു, സുബ്ഹാനല്ലാഹ്, ഹുബൈബിന്റെ നഖം മുറിക്കാൻ ഞങ്ങളോട് ആവശ്യപ്പെട്ടപ്പോൾ ഞങ്ങൾ എടുത്തുകൊടുത്ത കത്തി കൊണ്ട് ഞങ്ങളെ ചോര പൈതലിനെ പിഞ്ചുമോനെ ആ ഹുബൈബ് വധിച്ചേക്കുമെന്ന് ഞങ്ങൾ പേടിക്കുമ്പോ ഹുബൈബ് തങ്ങളെല്ലാം മോന ഉമ്മയൂട്ടുകയാണ്, ഉമ്മ വെക്കുകയാണ്. ആ ചെറിയ മോനോട് വാത്സല്യം കാണിക്കുകയാണ്. അങ്ങനെ പല കാരണങ്ങളുണ്ട്. ഈ പെണ്ണ് പറയുന്നു, വല്ലാഹി മാ റഅയ്തു അസീറൻ ഖത്തു ഖൈറൻ മിൻ ഹുബൈബ്, വല്ലാഹി ലഖദ് വജദ്തുഹു യൗമൻ യഅകുലു ബഹുമാന്യനായ മിനിസ്റ്റർ നമ്മുടെ സമീപത്തെത്തിയിട്ടുണ്ട്. ഈ സംഭവം പറഞ്ഞ് നമ്മളങ്ങോട്ട് അവസാനിപ്പിക്കാം. ഹുബൈബ് റളിയല്ലാഹു അൻഹു, വല്ലാഹി അല്ലാഹുവാണ് സത്യം, ഈ ഹാരിസിന്റെ മകള് പറയുന്നു, ലഖദ് വജദ്തുഹു യൗമൻ, ഒരു ദിവസം ഞാൻ ഈ ഹുബൈബിന്റെ റൂമിന്റെ സമീപത്തേക്ക് ചെന്നപ്പോ യഅകുലു മിൻ ഖിതഫി നബിൻ ഫീ യദിഹി, ഹുബൈബുൽ അൻസാരിയുടെ കരങ്ങളിൽ പാകമായ മുന്തിരിയുടെ കൊലയുണ്ട്. മുന്തിരിക്കൊലയിൽ നിന്ന് മുന്തിരി എടുത്ത് ഹുബൈബ് തങ്ങൾ ഭക്ഷിക്കുന്നുണ്ട്. വഇന്നഹു ലമൗസിഖും ഫിൽ ഹദീദ്, ഇരുമ്പിന്റെ ചങ്ങല കൊണ്ട് ഹുബൈബിന്റെ കൈകാലുകൾ കെട്ടിയിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. വമാ ബിമക്കത്ത മിൻ സമരിൻ, ആ കണ്ട മുന്തിരി അന്ന് മക്കയിൽ ലഭ്യമല്ല, പഴവർഗങ്ങളുടെ സീസണല്ല. ഹാരിസ് എന്ന വധിക്കപ്പെട്ട ശത്രുവിന്റെ മകള് പറയുകയാണ്, ഇന്നഹു ലറിസ്ഖുല്ലാഹ്, ഹുബൈബുൽ അൻസാരി തങ്ങളുടെ കൈകളിൽ കണ്ട ആ പഴം അല്ലാഹുവിന്റെ റിസ്ഖാണ്. ബഹുമാന്യനായ നമ്മുടെ മിനിസ്റ്റർ ഈ വേദിയിലേക്ക് ദഫ് സംഘത്തിന്റെ അകമ്പടിയോടുകൂടി കോയിലാട്ട് കുഞ്ഞിശ്ശേരി കോയറ്റങ്ങളുടെ സ്വീകരണം ഏറ്റുവാങ്ങി കടന്നു വരുന്നു.
ബഹുമാനപ്പെട്ട കേരള സർക്കാർ കടന്നംപള്ളി സാറ് നമ്മുടെ വേദിയിലേക്ക് കടന്നു വരുന്നു. പാടിടാം പുകൾ പാടിടാം.